പിന്നെ നമ്മള് ഈശോപനിഷത്തില് 17ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗദാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സ്ക്രീൻ കാണുന്നുണ്ടല്ലോ അല്ലേ മാധു? ഷെയറിംഗ് ആവുന്നേ ഉള്ളൂ മാതാജി. വന്നിട്ടില്ല, ഇപ്പൊ വരുന്നുണ്ട്. ഇപ്പൊ വന്നു. ആ, ഹരേ കൃഷ്ണ. ഈശോപനിഷത്തില് നമ്മൾ ഇന്ന് 17ാമത്തെ മന്ത്രമാണ് അല്ലെ. മൊത്തം 18 മന്ത്രങ്ങൾ, അതിൽ 17ാമത്തെ മന്ത്രം. അപ്പൊ 15 മുതലുള്ള മന്ത്രങ്ങളിൽ പ്രാർത്ഥനയാണ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. 15 മുതൽ 18 വരെയുള്ള മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ മരണത്തിന്റെ സമയത്ത് ഭഗവാന്റെ ആത്മീയ രൂപത്തിന്റെയും കരുണയുടെയും വെളിപ്പെടുത്തലിനുള്ള മന്ത്രമാണ്. 15, 16 നമ്മൾ കണ്ടു. എന്താണ് അതിൽ പറഞ്ഞത്? 15, 14 എന്താണ് പ്രാർത്ഥിച്ചത്? ഭഗവാനെ ആ വലിയ കണ്ണഞ്ചിപ്പിക്കുന്ന ആ പ്രകാശം മൂടിയിരിക്കുകയാണ്, ഭഗവാനെ കാണാൻ പറ്റുന്നില്ല. അപ്പൊ ആ പ്രകാശം മാറ്റി അങ്ങയുടെ ആ രൂപം കാണിച്ചു തരൂ എന്ന് പറയാ അല്ലെ. ആ ദർശനം തരൂ എന്ന് അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഈ പ്രാർത്ഥന ഒരു ശുദ്ധ ഭക്തന്റെ പ്രാർത്ഥനയാണോ? ശുദ്ധഭക്തൻ അന്യാഭിലാഷിതാ ശൂന്യം, അതാണ് നമ്മൾ ശുദ്ധഭക്തൻ. അപ്പൊ ഈ കേട്ടില്ല മാതാജി, നെറ്റ് കട്ടായി പോയാ? ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ? ഓക്കെ. 15, 16 ഭഗവാന്റെ രൂപം കാണിക്കാൻ പറയുന്നു. ഇനി 17, 18 നമ്മൾ കാണുന്നത് മരണസമയത്ത് ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭഗവാനെ ഞാൻ ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ എന്ന് ഭഗവാന്റെ ആ കാരുണ്യം ചോദിക്കാം. അപ്പൊ ഈ പ്രാർത്ഥന ഒരു ശുദ്ധഭക്തന്റെ പ്രാർത്ഥനയാണോ എന്നാണ് നമ്മുടെ ചോദ്യം. ശുദ്ധഭക്തര് ഭഗവാനെ സേവനത്തിൽ മാത്രമേ ആഗ്രഹിക്കുള്ളൂ, വേറൊന്നും ചോദിക്കില്ല ഭഗവാനോട്. അതാണ് ഇത്. ശുദ്ധഭക്തന്റെ പ്രാർത്ഥനയല്ല, പക്ഷെ ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു ഭക്തൻ ചോദിക്കാണ്. ശുദ്ധഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാന് ആ ദർശനം കാണിക്കുമെന്ന് പറയില്ല. അങ്ങയുടെ ഇച്ഛപ്രകാരം അങ്ങേക്ക് എന്ത് ഇച്ഛയുണ്ടോ അപ്പം കാണിക്കാം. പക്ഷെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയ ഭഗവാൻ എന്താണോ പ്രീതിയുള്ളത് അത് മാത്രം ചെയ്യാനേ ആഗ്രഹിക്കുന്നുള്ളൂ ശുദ്ധഭക്തൻ. അപ്പൊ ഒരു ശുദ്ധഭക്തി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ആത്മാർത്ഥമുള്ള ഒരു
ഒരു വ്യക്തി, ഒരു ആത്മാവ് ഭഗവാനോട് അർപ്പിക്കുന്ന പ്രാർത്ഥനകളാണ് ഈ 15 മുതൽ 18 വരെയുള്ള ഈശോ മനുഷ്യത്തിലെ മന്ത്രത്തിൽ നമ്മൾ കാണുന്നത്. കൃഷ്ണന്റെ സാക്ഷാത്കാരം നേടുന്നതിന് അവന്റെ ആത്മീയ ശക്തിയായ ബ്രഹ്മജ്യോതിയുമായുള്ള ബന്ധവും ഒരാൾ മനസ്സിലാക്കണമെന്ന് മന്ത്രം 15 വിശദീകരിക്കുന്നു. ഭഗവാൻ തന്റെ ആത്മീയ രൂപം വെളിപ്പെടുത്താൻ 16-ാമത്തെ മന്ത്രത്തിൽ, ഇത് 15 അല്ല, 16-ാമത്തെ മന്ത്രത്തിന്റെ പ്രാർത്ഥന തുടരുന്നു. 15ന്റെ തുടർച്ചയാണ് 16-ാമത്തെ മന്ത്രം. ഇനി 17 എന്താ പറയുന്നത്? മരണസമയത്ത് കൃഷ്ണനെ മനസ്സിലാക്കാൻ പ്രാർത്ഥന ഊന്നി പറയുകയാണ്. കൃഷ്ണന്റെ കാരുണ്യം നേടാൻ ആഗ്രഹിക്കുന്ന ഭക്തന്റെ സമാപന പ്രാർത്ഥനയാണ് 18-ാമത്തെ മന്ത്രം. അപ്പൊ 17, വായൂരനിലമൃതം അധേതം ഭസ്മാന്തം ശരീരം ഓം കൃതോ സ്മര കൃതം സ്മര കൃതോ സ്മര കൃതം സ്മര. വായൂരനിലം അമൃതം അധേതം ഭസ്മാന്തം ശരീരം ഓം കൃതോ സ്മര കൃതം സ്മര കൃതോ സ്മര കൃതം സ്മര. നമുക്ക് ഭാവാർത്ഥത്തിലേക്ക് പോവാം. ഇത് കുറച്ച് വലിയ അധ്യായമായതുകൊണ്ട് നമുക്ക് നോക്കാം. ഭാവാർത്ഥമല്ല വിവർത്തനം. ഈ ശരീരം ഭസ്മമായി തീരട്ടെ. എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് ആത്യന്തിക ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്കു വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ. ഈ ശരീരം ഭസ്മമായി കഴിയുമ്പോൾ പ്രാണവായു ആ ശരീരം വിട്ടു പോകുന്ന സമയത്ത് ആ സന്ദർഭത്തിൽ എന്താണ്, നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മൾ യം വാപി സ്മരൺ ഭാവം, നമ്മൾ എന്താണോ സ്മരിക്കുന്നത് അതിലേക്കായിരിക്കും നമ്മളുടെ ഭാവം പോവുക. അപ്പൊ ആ സമയത്ത് ഞാൻ ചെയ്ത കൃത്യങ്ങളൊക്കെ അങ്ങ് സ്മരിക്കണമേ. അങ്ങാണ് എല്ലാത്തിൻ്റെയും ഭോക്താവ്. ഭോക്താറാം യജ്ഞതപസാം സർവലോക മഹേശ്വരം. അപ്പൊ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം അങ്ങ് ഓർക്കണമേ എന്ന് ഉള്ള പ്രാർത്ഥനയാണ്. അപ്പം ഇതിന്റെ ആദ്യത്തെ ഭാവാർത്ഥത്തിൽ ആദ്യം തന്നെ പറയുന്നത് നമ്മളുടെ ശരീരം, ആത്മാവ്. ശരീരം എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ളതാണ്? നശിക്കുന്നതാണ്, താൽക്കാലികമായിട്ടുള്ളതാണ് ഈ ഭൗതിക ശരീരം. തീർച്ചയായും ഒരു വസ്ത്രമാണ്, വിദേശ വസ്ത്രമാണ്. നജായതേ മ്രിയതേ വാ കദാചിൻ നായം ഭൂത്വാ ഭവിതാവാന ഭൂയഃ അജോ നിത്യം ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ഇവിടെ ആത്മാവിന് ജനനമില്ല, മരണമില്ല, അതുണ്ടാകുന്നില്ല, ഇനി ഉണ്ടാവുകയുമില്ല, അല്ലെ? ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. അജനാണ്, ജനനമില്ലാത്തവനാണ്, ശാശ്വതനാണ്, നിത്യനാണ്. പിന്നെന്താണ്? പുരാതനമാണ്. നാ ഹന്യതേ ഹന്യമാനേ ശരീരേ. ശരീരം നശിച്ചാലും ആത്മാവിന് നാശമില്ല. അപ്പൊ ആത്മാവ് ശാശ്വതമാണെന്നുള്ളതാണ് ഇവിടെ ആദ്യത്തെ പാരഗ്രാഫില് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ഭൗതിക ശരീരം ക്ഷണികമാണ്. അത് നശിക്കുമ്പോൾ ജീവസത്ത, ആ വ്യക്തിത്വത്തിനൊന്നും സംഭവിക്കുന്നില്ല. ഈ ശരീരം മാത്രമേ പോകുന്നുള്ളൂ, ആത്മാവിന് ഒന്നും സംഭവിക്കുന്നില്ല. അധികം അറിവില്ലാത്ത മൂഢന്മാർ തെറ്റായി ധരിച്ചിട്ടുള്ളതുപോലെ ഒരു ജീവിയും ആദിയിൽ രൂപമില്ലാത്തതായി ഇരുന്നിട്ടില്ല. അതാണ് ആ ഒരു പോയിന്റ് പ്രഭുപാദയിലൂടെ പറയുന്ന ആർക്ക് വേണ്ടിയുള്ള സെന്റൻസ് ആണത്? ഈ മൂഢന്മാർ എന്ന് ഉദ്ദേശിക്കുന്ന ആരെയാണ്? അധികം അറിവില്ലാത്ത മൂഢന്മാർ തെറ്റായി ധരിച്ചിട്ടുള്ളതുപോലെ ഒരു ജീവിയും ആദിയിൽ രൂപമില്ലാത്തതായി ഇരുന്നിട്ടില്ല. മായാവാദികളെ കുറിച്ച് മാതാജി? ഡാർവിൻ. രൂപമില്ലാത്തതെന്ന് ഉദ്ദേശിക്കുന്നത് അവ്യക്തിഗതവാദികളെയാണ് പറയുന്നത്. അപ്പൊ ആദിയിലും നമുക്ക് രൂപമുണ്ട്, എല്ലാ ആത്മാവിനും രൂപമുണ്ട്, അരൂപിയല്ല. നമ്മൾ ശരീരം വിട്ടു കഴിഞ്ഞ് നമ്മളെല്ലാം ഒന്നായിട്ട് ബ്രഹ്മജ്യോതിയിൽ ഒന്നായി അരൂപമായി മാറുന്നില്ല. അപ്പൊ ഒരു ജീവിയും ആദിയിൽ രൂപമില്ലാത്തതായി ഇരിക്കുന്നില്ല. ഭൗതിക ശരീരം നഷ്ടപ്പെട്ടതിന് ശേഷം ജീവിക്ക് അസ്തിത്വം ഉണ്ടെന്ന് ഈ മന്ത്രം ഉറച്ചു പറയുകയാണ്. അതാണ് നമ്മളുടെ സച്ചിദാനന്ദമാണല്ലേ, സത്ത് ചിത്ത് ആനന്ദം. അപ്പൊ ഈ സച്ചിദാനന്ദമായിട്ടുള്ള ഈ ആത്മാവ്
ഈ ഭൗതിക ശരീരത്തിൽ ഇരുന്ന് എന്തൊക്കെയാ ചെയ്യുന്നത്? സത്ത് എന്ന് പറഞ്ഞാൽ എറ്റേണൽ, ഒരിക്കലും നശിക്കാത്തത്. അപ്പൊ നമ്മൾ ഈ ഭൗതിക ശരീരത്തിൽ ഇരുന്ന് നമ്മൾ ചിന്തിക്കുക, നാളെ സയന്റിസ്റ്റുകൾ കണ്ടുപിടിക്കും മരണമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ഫ്യൂച്ചറിൽ നമ്മൾ എത്തും, ഫ്യൂച്ചറിൽ നമ്മുടെ ആയുസ് കൂടും, നമ്മൾ വയസ്സാകില്ല. അവരങ്ങനെയാണ് സത്താവാനായിട്ട് ശ്രമിക്കുന്നത്. ഈ ത്രിഗുണങ്ങൾ കൊണ്ട് ബന്ധിച്ച് ഈ മായ ലോകത്ത് ഈ ഭൗതിക ശരീരബോധത്തിൽ ഇരിക്കുമ്പോൾ ആ ശരീരബോധത്തിൽ ഇരിക്കുന്നവരുടെ ചിന്ത എന്താണ്? അവരെ കുറിച്ച് എറ്റേണൽ എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തിൽ തന്നെ അനന്തകാലം ജീവിക്കാം, ഈ ശരീരം നശിക്കാത്ത പോലെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വരും. പക്ഷേ അതൊക്കെ എന്താണ് പ്രോമിസുകളാണ്, ഇല്ലേ? തെറ്റായിട്ടുള്ള കുറെ വാഗ്ദാനങ്ങളാണ്. സയന്റിസ്റ്റുകൾ, അവർക്കും അറിയില്ല മരണം എന്ന് പറയുന്നത് കൃത്യസമയത്ത് വന്ന് നമ്മളെ വിഴുങ്ങും. ഒരിക്കലും നമുക്ക് ഈ ശരീരത്തെ എറ്റേണൽ ആക്കാൻ സാധിക്കില്ല. ആത്മാവ് സത്താണ്, പക്ഷെ ഈ ശരീരത്തിൽ ഇരുന്ന് ശരീരബോധത്തിൽ ഇരിക്കുമ്പോൾ ഈ ശരീരത്തെ എന്നേക്കും ആക്കാൻ സാധിക്കില്ല. പിന്നെ ചിത്ത് എന്ന് പറഞ്ഞാൽ ജ്ഞാനമാണ്. ഈ ജ്ഞാനം നമ്മൾ എന്താണ്? യഥാർത്ഥ ജ്ഞാനം എന്താണ്? ഈ ശരീരമല്ല ആത്മാവാണ്. ഉം നമ്മളെല്ലാരും ഭഗവാന്റെ ദാസനാണ്. ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ ദാസനാണ്, ഭഗവാന്റെ സേവനമാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലേ? ഭഗവാനുമായിട്ട് നമുക്കൊരു ശാശ്വത ബന്ധമുണ്ട്. ഇതൊക്കെയാണ് യഥാർത്ഥ ജ്ഞാനം. പക്ഷേ ഇന്ന് ഈ ശരീരബോധത്തിൽ ഇരിക്കുമ്പോൾ അവര് ചിത്തെന്ന് പറയുന്ന അവരെ സംബന്ധിച്ച് അവർക്ക് ക്യൂരിയോസിറ്റിയാണ്. നാളെ എന്ത് സംഭവിക്കും? ഇപ്പം ഒരു പാർട്ടി മാറി അടുത്ത പാർട്ടി, അടുത്ത ഫ്യൂച്ചറിൽ എന്ത് സംഭവിക്കും? പിന്നെ എല്ലാ പൊളിറ്റിക്സ്, സ്പോർട്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലായിരിക്കും അവരുടെ ജ്ഞാനം വളർത്തുന്നത്, അല്ലെ? ഭൗതികമായിട്ടുള്ള പല വസ്തുക്കളിലേക്കും. ഇനി സത്ത്, ചിത്ത്, ആനന്ദം. ശരീരബോധത്തിലുള്ളവരുടെ ആനന്ദം എന്താണ്? ഇന്ദ്രിയ സുഖങ്ങളാണ്. ഇപ്പൊ ഇന്നാണെങ്കിൽ സോഷ്യൽ മീഡിയ, ഒരുപാട് ലൈക്ക് കിട്ടുക, ഫോളോവേഴ്സ് ആവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലായിരിക്കും അപ്രീസിയേഷൻ കിട്ടുക. ഇതിനൊക്കെ അവര് ആനന്ദം കണ്ടെത്തുകയാണ്. എന്നാൽ യഥാർത്ഥ ആനന്ദം, ആത്മാവിന്റെ സ്വഭാവമേ ആനന്ദത്തിൽ ഇരിക്കുക എന്നുള്ളതാണ്. യഥാർത്ഥ ആനന്ദം എവിടുന്നേ കിട്ടൂ? അത് നമ്മളുടെ ശാശ്വത ബന്ധത്തില് എത്തിയാൽ മാത്രമേ നമുക്ക് ആ ആനന്ദത്തിൽ എത്താൻ സാധിക്കൂ. അപ്പൊ ആ ആനന്ദം ആത്മാവിനുണ്ട്. ആത്മാവ് സച്ചിദാനന്ദമാണ്. ഇനി അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് എങ്ങനെ നമുക്ക് ഈ ശരീരം കിട്ടിയെന്നാണ്. നമ്മൾക്ക് ശരീരം എങ്ങനെ കിട്ടുക? നമ്മുടെ മുജ്ജന്മ കർമ്മങ്ങളനുസരിച്ച് നമ്മളുടെ ആഗ്രഹപ്രകാരം, അല്ലേ? നമ്മൾ മരിക്കുമ്പോൾ നമ്മൾക്ക് ആ ഒരു പല കർമ്മം അനുസരിച്ചും ദൈവ നേതൃത്വത്തിലൂടെ ഭഗവാന്റെ ആ സൂപ്പർവിഷനിൽ നമ്മൾ ചെയ്ത കർമ്മം അനുസരിച്ചും ആഗ്രഹം അനുസരിച്ചും നമുക്കൊരു ശരീരം ലഭിക്കുന്നു, അല്ലേ? കറക്റ്റ് അല്ലേ? അപ്പോ നമുക്ക് ഈ ശരീരം നമ്മളുടെ ആഗ്രഹവും നമ്മളുടെ കഴിഞ്ഞ ജന്മം ഇതെല്ലാം അനുസരിച്ച് നമുക്ക് അടുത്ത ശരീരം എന്ന് പറഞ്ഞാൽ മനുഷ്യജന്മം തന്നെ ആവണമെന്നില്ല. നമ്മുടെ കർമ്മം അനുസരിച്ച് നമുക്ക് 84 ലക്ഷം ജീവജാലങ്ങളിൽ എവിടെ വേണമെങ്കിലും പോകാം. മനുഷ്യ ശരീരമാണ് ഏറ്റവും ഉയർന്നത്. അപ്പൊ ആ മനുഷ്യ ശരീരം നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കണം? ആത്മീയ ബോധത്തിലേക്ക് എത്താനായിട്ട്, ആത്മീയമായിട്ടുള്ള ആഗ്രഹത്തിലേക്ക് എത്താനായിട്ട് നമ്മൾ ഉപയോഗിക്കണം. അങ്ങനെ പരിപൂർണതയിലെത്തി ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. ആ മനുഷ്യജന്മം കിട്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്? മൃഗങ്ങളെ പോലെ ജീവിച്ച് വീണ്ടും ആ ജനന മരണ ചക്രത്തിൽ പെട്ട് ഉഴലുകയാണ്. ഇനി ഇവിടെ പറയുന്നുണ്ട് ഭസ്മാന്തരം, അല്ലെ? ആ മന്ത്രത്തില് പറയുന്നുണ്ട് ഭസ്മാന്തം ശരീരം എന്ന് പറയുന്നുണ്ട്. അതായത് ആ ശരീരത്തിനെ ഭസ്മമാക്കുമോ? എന്തുകൊണ്ടാണ് മരിച്ചതിന് ശേഷം ശരീരം ഭസ്മമാക്കുന്നത്? നമ്മുടെ വേദശാസ്ത്രങ്ങൾ പറഞ്ഞോ. നമ്മളെന്താ കത്തിച്ച് കളയുന്നത്? അഗ്നിയില് പ്രവേശിക്കുമ്പോൾ അത് നമ്മൾ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റാണ്, അതൊരു പോയിന്റാണ്. നമ്മൾ അഗ്നിയിൽ പോകുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയാണ്, പല റിയാക്ഷൻസും ഇല്ലാതാവും.
അല്ലെ അഗ്നി ശുദ്ധി വരുത്തുക എന്ന് പറയുന്നുണ്ട്. അഗ്നി എന്ന് പറയുന്ന ഒരു പഞ്ചഭൂതങ്ങൾ അതതിലേക്ക് ലയിക്കുകയാണ്. പഞ്ചഭൂതങ്ങളിലേക്ക് പഞ്ചഭൂതങ്ങൾ. ലയിക്കുകയാണ്. പഞ്ചഭൂതങ്ങളിൽ ഒന്നായിട്ടുള്ള ഓക്കെ, പഞ്ചഭൂതങ്ങളിലിരിക്കുന്നു. ആത്മാവ് ശരീരം വിട്ടു കഴിഞ്ഞാൽ അത് ജഡമായി തീരുന്നു. അത് തന്നെ ആ ജഡത്തിനെ നമ്മൾ കത്തിക്കുന്ന എന്തിനാണ്? കാരണം ഈ ആത്മാവ് ഈ ശരീരമായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. അപ്പൊ ഈ ശരീരം കത്തിച്ചു കഴിയുമ്പോൾ പിന്നെ ആത്മാവിന് അവിടുന്ന് പോയേ പറ്റൂ. അതിന് ശരീരം ഉള്ളിടത്തോളം അതിന് അവിടെ നിൽക്കാനുള്ള പ്രേരണയാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരു കുട്ടിക്ക് ഒരു കളിപ്പാട്ടത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും എവിടെ പോയാലും ആ കളിപ്പാട്ടത്തിൽ തന്നെ പിടിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ആ കളിപ്പാട്ടം പിടിച്ചു പറിച്ച് മാറ്റി വെക്കുക, അത് കാണാതെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചാൽ കുട്ടി ഭയങ്കര കരച്ചിലായിരിക്കും, ഭയങ്കര നിർബന്ധമൊക്കെ ആയിരിക്കും ആദ്യം. പക്ഷെ അത് കിട്ടില്ല എന്ന് കാണുമ്പോൾ അതിനവിടുന്ന് അത് പിന്നെ അങ്ങ് മറക്കും. അതുപോലെ ഈ ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ ആത്മാവ് ഇത്രയും നാളും, കാരണം ശരീരമായിട്ട് അത്രയും അറ്റാച്ച്ഡ് ആയതുകൊണ്ട് ഈ ശരീരം വേണമെന്നുള്ള ആഗ്രഹം വീണ്ടും വരുന്നത് കൊണ്ട് അത് കത്തിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ അത് പോയി. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ആ ആത്മാവ് അടുത്ത ശരീരത്തിലേക്ക് പ്രവേശിക്കാനുള്ള തയ്യാറെടുപ്പിൽ എത്താൻ സാധിക്കും, ആ ഒരു മനോഭാവത്തിൽ എത്താൻ സാധിക്കും. അതാണ് കത്തിക്കുന്നതിൻ്റെ പ്രയോജനം. അപ്പൊ ഈ പിന്നെ മരണം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് പാഠങ്ങളാണ് തരുന്നത് അല്ലേ? ഒരു മരണത്തിൽ ചെല്ലുമ്പം എന്താ ഇത്രയേ ഉള്ളൂ ജീവിതം, അപ്പൊ എല്ലാം ടെമ്പററി ആണ് എന്നൊരു ബോധം നമുക്ക് ഉണർത്തും. പിന്നെ ചിലർ പറയാ മരിച്ചത് നന്നായി, കുറെ നാൾ കിടന്ന് കഷ്ടപ്പെട്ടതാണ്, ഇനിയിപ്പോ റെസ്റ്റ് ഇൻ പീസ് ആണ്. ശരിക്കും റെസ്റ്റ് ഇൻ പീസ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടോ? റെസ്റ്റ് ഇൻ പീസ് എന്ന് പറയും, മരിച്ചു കഴിഞ്ഞാൽ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. പിന്നീടാണ് അടുത്തതല്ലേ, ഒന്നിന്റെ അവസാനം അടുത്തതിന്റെ തുടക്കമാണ്. അടുത്ത ഇപ്പൊ ഒരുപാട് പാപം ചെയ്തതാണെങ്കിൽ യമകിങ്കരന്മാര് ഈ ആത്മാവിനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയി എവിടെയാ കൊണ്ടിടുക? നരകത്തിൽ കൊണ്ടുപോയി അവിടെ അനുഭവിക്കും. അപ്പൊ എവിടെയാണ് റെസ്റ്റ് ഇൻ പീസ്? അങ്ങനെ റെസ്റ്റ് ഇൻ പീസ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇല്ല. അത് മറ്റ് മതത്തിലുള്ളവർക്ക് പുനർജന്മത്തിന്റെ ജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണ് മരിച്ചു കഴിഞ്ഞാൽ അവിടെ കൊണ്ട് തീർന്നു, ഇനി ഒരു ജന്മമില്ല, അത്രേ അവരുടെ സ്ക്രിപ്റ്റേഴ്സിൽ പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് അത് റെസ്റ്റ് ഇൻ പീസ് ആക്കിയത്. അപ്പൊ നമുക്ക് ഒരുപാട് പാഠങ്ങൾ മരണത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. ശ്രീല പ്രഭുപാദരുടെ ജീവിതം എടുത്തു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹം മരണക്കിടക്കയിൽ ഇരുന്നുകൊണ്ട് എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്? ഭാഗവതം പ്രീച്ചിതുകൊണ്ടിരുന്നു. ഭാഗവതം അപ്പൊ നമുക്ക് എങ്ങനെ മരിക്കണമെന്ന് അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു അല്ലെ? അദ്ദേഹത്തിന്റെ മരണം പോലും നമുക്കൊരു പാഠമായിരുന്നു. ട്രാൻസ്ലേഷൻ ചെയ്തുകൊണ്ടിരിക്കാൻ, വേറെ ഒന്നിലും ചിന്തയില്ല, പൂർണ്ണമായി ഭഗവാനിൽ തന്നെ മുഴുകിയിരിക്കാൻ. അപ്പോ നമ്മളും ആ ഒരു അവബോധത്തിലേക്ക് വളർന്നെത്തണം. ഒരു പൂനെ ടെമ്പിളിൽ നടന്ന ഒരു ട്രൂ കേസ് സ്റ്റഡിയാണ്. ഒരു മാതാജിക്ക് 3 ആൺമക്കളുണ്ടായിരുന്നു. ഈ 3 ആൺമക്കളും ഇസ്കോണിൽ കയറി ബ്രഹ്മചാരികളായി. അപ്പൊ ആ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ഭയങ്കര ദേഷ്യമായിരുന്നു ഇസ്കോണിനെതിരായിട്ട്. എൻ്റെ 3 മക്കളെയും തട്ടിക്കൊണ്ടുപോയി, എനിക്ക് ആരും ഇല്ലാതെ ആക്കി. അപ്പം അങ്ങനെയുള്ള ദേഷ്യത്തിലിരുന്ന അമ്മയ്ക്ക് പിന്നെയാണ് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ക്യാൻസർ ഡിറ്റക്ട് ചെയ്തു. അപ്പോ ഭയങ്കര സീരിയസ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് ആശുപത്രിയിൽ ഈ 3 മക്കളും രാവും പകലും, സാധാരണ നമ്മൾ പറയില്ല ഒരു പെൺമക്കൾ ഉണ്ടായിരുന്നെങ്കിൽ വയ്യാത്തപ്പോ നോക്കിയേനെ, പക്ഷെ ഈ 3 ആൺമക്കളും ആ അമ്മേനെ അത്രയും നന്നായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ശുശ്രൂഷ ചെയ്തപ്പോ ഈ അമ്മ പറഞ്ഞു, ശ്രീല പ്രഭുപാദർ ഉണ്ടായത് കൊണ്ട് എനിക്ക് എൻ്റെ മക്കള് നല്ല രീതിയിൽ ശ്രീല പ്രഭുപാദരുടെ ആ ട്രെയിനിങ് വളരെ നല്ലതാണ്. എൻ്റെ മക്കളെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്തു, എന്നെ നല്ല മക്കളാക്കി, എൻ്റെ മക്കളെല്ലാം നല്ല കുട്ടികളാക്കി മാറ്റി ശ്രീല പ്രഭുപാദരുടെ ആ മൂവ്മെന്റിൽ കയറിയത് കൊണ്ട്. അപ്പൊ അവരെന്നെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. പിന്നീട് ഈ അമ്മയ്ക്ക് പിന്നെ ഇനി വേറെ അധികം ലൈഫില്ല, ഡോക്ടറൊക്കെ എഴുതി തള്ളി. അപ്പൊ ആ സമയത്ത് ഈ ക്യാൻസർ ഉള്ള സമയത്ത്
ഈ അമ്മ ഈ ടെമ്പിളിൽ തന്നെ ആയിരുന്നു. ടെമ്പിളിൽ തന്നെ ചെറിയ ചെറിയ പറ്റുന്ന ആ ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സേവ ചെയ്യുകയും കൂടാതെ ബാക്കിയുള്ളവർക്ക് പ്രചോദനം കൊടുക്കുകയും ചെയ്തു. തൻ്റെ അവസാന കാലങ്ങളിൽ പ്രചോദനം കൊടുത്തു. എന്നിട്ട് തൻ്റെ മക്കൾ ആ ബ്രഹ്മചാരികളായെങ്കിലും ആ മക്കളെ അമ്മ അഭിമാനിക്കുകയാണ് ചെയ്തത്. എൻ്റെ മക്കള് ഏറ്റവും വലിയ കാര്യമാണ് ചെയ്തതെന്ന് ആദ്യമൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. എന്നിട്ട് സാധാരണ എല്ലാവരും ക്യാൻസർ വരുമ്പോൾ ഈ രോഗത്തെ ശപിക്കും. പക്ഷെ ഈ അമ്മ പറഞ്ഞു, എനിക്ക് ക്യാൻസർ വന്നത് എൻ്റെ ഒരു അനുഗ്രഹമാണ്. കാരണം അതുള്ളത് കൊണ്ട് എൻ്റെ മക്കളുടെ സ്നേഹം എനിക്ക് മനസ്സിലായി. ശരിക്കും എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെ ആയിരിക്കണം മക്കള് എന്നൊക്കെ എനിക്ക് മനസ്സിലായി. അങ്ങനെ അവസാന കാലത്തില് ആ അമ്മ ഒരുപാട് പേർക്ക് പ്രചോദനം കൊടുത്തു. കൃഷ്ണാബോധത്തില് ലാസ്റ്റ് ഇനിഷ്യേഷൻ വരെ എടുത്തു. ഇനിഷ്യേഷൻ എടുത്തതിന് ശേഷമാണ് പിന്നീട് ശരീരം വെടിയേണ്ടി വന്നത്. അപ്പോൾ ഒരുപാട് പാഠങ്ങൾ മരണസമയത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കും, നമ്മളെ ഗുരുവിൽ നിന്നും നമ്മളെ ഈ ഒരു എക്സ്പീരിയൻസിൽ നിന്നും പഠിക്കാത്ത പല കാര്യങ്ങളും മരണസമയത്ത് നമുക്ക് ആ മരണത്തെ മുഖാന്തരം കാണുമ്പോൾ നമുക്ക് പഠിക്കും എന്നാണ് പറയുന്നത്. ഈ നമ്മളെ ഒരു മാതാജി ദേവിദാസി മാതാജിയുടെ ഒരു ലെക്ചറിൽ ഇങ്ങനെ പറഞ്ഞതാണ്, റിയലി ക്യാൻസർ ഈസ് എ ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലേ. ഒരു ക്യാൻസർ രോഗം വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരുപാട് ട്രീറ്റ്മെന്റും ഒക്കെ വരുമ്പോൾ നമുക്കത് കഷ്ടമായിട്ട് തോന്നും. പക്ഷേ ഹൈലി എലിവേറ്റഡ് ഡിവോട്ടീസ് ഒക്കെ പറയുന്നത് അതൊരു ബ്ലെസ്സിങ് ആയിട്ടാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? കാരുണ്യമായിട്ട് പെയിൻഫുൾ എന്താ? കണ്ടീഷൻ കർമ്മം പെട്ടെന്ന് തീർക്കാൻ വേണ്ടി. കാരണം മരിക്കുമെന്ന് ഉറപ്പായല്ലേ, നമുക്കൊരു ഡിറ്റാച്ച്മെന്റ് വരും. നമ്മൾ ആ മരണത്തിന് കാരണം അതാണല്ലോ നമ്മളുടെ മെയിൻ. ലൈഫ് ഈസ് എ പ്രിപ്പറേഷൻ, ഡെത്ത് ഈസ് ദ എക്സാമിനേഷൻ എന്നല്ലേ പറയുന്നത്. പരീക്ഷാ സമയമായി, ശരീരം വെടിയാൻ പോകുന്നു എന്നുള്ളത് അറിഞ്ഞു. അപ്പൊ ബാക്കി എല്ലാത്തിൽ നിന്നും വിട്ട് നമ്മൾ ആ പൂർണ്ണമായി ഡിറ്റാച്ച്മെന്റ് വന്ന് ഭഗവാനുള്ള പ്രേമത്തിൽ എത്തിയാലല്ലേ നമുക്ക് ഭഗവാനെ എടുത്ത് പോകാൻ പറ്റൂ. അപ്പൊ ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾ പ്രിപ്പയർ ചെയ്യും. നമ്മൾ കൂടുതൽ തീവ്രതയോടുകൂടി നമുക്ക് ഭഗവാനെ സ്മരിക്കാനും നമുക്ക് കരഞ്ഞുകൊണ്ട് ആ തീവ്രമായിട്ട് ഭഗവാനിലുള്ള ഭക്തി ചെയ്യാനും സാധിക്കും. മറ്റേതാകുമ്പോൾ എപ്പോഴെങ്കിലും ആയിരിക്കാം, എനിക്കിപ്പോഴല്ലല്ലോ, എപ്പോഴെങ്കിലും അല്ലേ, ആ ഒരു തോട്ട് നമുക്ക് എപ്പോഴും ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ സീരിയസ് ആയിട്ട് ഭക്തി ചെയ്യില്ല. അപ്പൊ സീരിയസ് ആയിട്ട് ഭക്തി ചെയ്യാനും പിന്നെ ഒരുപാട് ട്രീറ്റ്മെന്റും ഇതൊന്നും ഇല്ലാതെ ആ മാതാജിയുടെ ഒരു ബുക്കുണ്ട്, ഹൗ ടു ഫേസ് ഡെത്ത് വിത്ത് ജോയ്, ഫേസിങ് ഡെത്ത് വിത്ത് ജോയ് എന്ന് പറഞ്ഞൊരു ബുക്ക്, വർണ്ണാശ്രമ ധർമ്മ പറയുന്ന ബുക്കാണ്. അപ്പൊ അതിനകത്ത് ഇങ്ങനെ പറയും, അവസാന കാലത്തിൽ നമ്മൾ എങ്ങനെ ആയിരിക്കണം, ആ മരണത്തെ സന്തോഷപൂർവ്വം നമ്മൾ സ്വീകരിക്കണം എന്ന് പറയും. ബാക്കിയുള്ള ഭൗതികവാദികൾക്ക് മരണം എന്ന് പറഞ്ഞാൽ ഒരു ഭയമാണ്. എല്ലാം നഷ്ടപ്പെടാൻ പോകുന്നു, എന്തായിരിക്കും എന്നുള്ള ആങ്സൈറ്റി വരും. പക്ഷെ ഒരു ഭക്തൻ മരണത്തെ എങ്ങനെ, നമ്മളൊരു എക്സാമ്പിൾ പറയില്ലേ, ഒരു പൂച്ച എലിയെ പിടിക്കുന്നതും പൂച്ചക്കുഞ്ഞിനെ കടിച്ചെടുത്തോണ്ട് പോകുന്നതും ആ ഡിഫറൻസ്. അപ്പൊ ആ പൂച്ചക്കുഞ്ഞിനെ കടിച്ചെടുത്തുകൊണ്ട് പോകുന്ന പോലെ മരണത്തെ നമ്മൾ കാണണം എന്ന് പറയും. അതിനുള്ള പ്രിപ്പറേഷനിൽ എത്തുക. അപ്പൊ മരണ സമയത്ത് നമ്മൾ അടുത്ത ജീവിതം ആരാണ് തീരുമാനിക്കുന്നത്? യം വാപി സ്മരൻ ഭാവം ത്യജത്തന്തേ കലേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവഭാവിത. ഏതേത് ഭാവം സ്മരിച്ചുകൊണ്ടാണോ ജീവാത്മാവ് ശരീരത്യാഗം ചെയ്യുന്നത്, അതാത് ഭാവത്തെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ആ മരിക്കുന്ന സമയത്ത് നമ്മൾ ആ ഭഗവാനെ സ്മരിക്കുക. അപ്പൊ നമുക്കത് സ്മരിക്കാൻ പറ്റുമോ? നമ്മളെ പേഴ്സണൽ എക്സ്പീരിയൻസ് എടുത്ത് നോക്കുമ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ, നമുക്ക് പെട്ടെന്നൊരു അപകടം നമ്മുടെ മുമ്പിൽ വന്നാൽ നമ്മൾ ആരെയായിരിക്കും വിളിക്കുക? അമ്മേ. എൻ്റെ വായിൽ ചിലപ്പോൾ അമ്മയെന്നാണ് കേട്ടോ വരുന്നത്. കൃഷ്ണന്ന് വരാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. നമ്മളെ എവിടെയെങ്കിലും ഒരു കാല് തട്ടിയോ അല്ലെങ്കിൽ ഇപ്പം പെട്ടെന്നൊരു ആക്സിഡന്റ് നമ്മൾ വീഴാൻ പോവുകയൊക്കെ ചെയ്യുമ്പോൾ
നമ്മൾ കൃഷ്ണ എന്ന് വിളിക്കാനായിട്ട് ഭഗവാന്റെ നാമം പറയാൻ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ ചെറിയ ദുഃഖങ്ങളൊക്കെ നമുക്ക് തരുന്ന എന്തിനാണ് ഭഗവാൻ? അതൊക്കെ ഒരു ചെറിയ ചെറിയ എക്സാം തരികയാണല്ലേ, നമുക്ക് കുറച്ച് ടെസ്റ്റ് പേപ്പറുകൾ തരികയാണ്, നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ. കാരണം വലിയൊരു എക്സാമിനേഷൻ നമ്മൾ കാണാനുണ്ട്, മരണം എന്ന വലിയ എക്സാം. അതിനു മുമ്പുള്ള കൊച്ചു എക്സാമിനേഷൻസ് ആണ് ഈ ദുഃഖങ്ങളൊക്കെ നമുക്ക് വരുന്നത്. ആ സമയത്ത് നമ്മൾ ഭഗവാനെ സ്മരിക്കാൻ നമ്മൾ അത് ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ പറയുമ്പോൾ നമ്മൾ ഒരുപാട് വായിക്കുന്നുണ്ട്, നാമം ജപിക്കുന്നുണ്ട്, നമ്മൾ കീർത്തനം ചൊല്ലുന്നുണ്ട്, നമ്മൾ ക്ലാസ് പഠിക്കുന്നുണ്ട്, ശ്ലോകം ചൊല്ലുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ പെട്ടെന്നൊരു സിറ്റുവേഷൻ, അപകട സിറ്റുവേഷൻ നമ്മൾ മുമ്പിൽ വന്നു നോക്കൂ, ആ സമയത്ത് നമ്മൾ ഭഗവാനെ സ്മരിക്കുന്നുണ്ടോ? അപ്പൊ അത് അങ്ങനെ സ്മരിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്നതൊന്നും കറക്റ്റ് അല്ല എന്നാണ് പറയുന്നത്. ഒരു ക്രൈസിസ് വരുമ്പോഴാണ്, നമ്മളെ ജീവിതത്തിൽ വെല്ലുവിളികളൊക്കെ വരുമ്പോഴാണ് നമ്മൾ ആരെയാണ് ശരണം പ്രാപിക്കുക? ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുക. ബാക്കിയുള്ള ആൾക്കാർ ദുഃഖം വരുമ്പോഴൊക്കെ എന്ത് ചെയ്യും? ചില ആൾക്കാർ ദുഃഖം മാറാൻ വേണ്ടിയാണ് ഞാൻ ബാറിൽ പോകുന്നു, അല്ലെങ്കിൽ കുറച്ച് സ്ട്രെസ്സിനൊക്കെ ഒന്ന് റിലീഫ് കിട്ടാൻ സിനിമയ്ക്ക് പോകുന്നു, ഔട്ടിങ്ങിന് പോകുന്നു, ടൂറ് പോകുന്നു. അപ്പൊ ഇതൊക്കെ താഴ്ന്ന തലം മാനസികാവസ്ഥ ഉള്ളവർക്കാണ്. അവര് ആ ദുഃഖം അങ്ങനെ കുറച്ചു നേരത്തേക്ക് മാറി നിൽക്കുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ നമ്മൾ ഭഗവാനിലാണ് ശരണം പ്രാപിക്കുന്നതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വലിയ എക്സാം വരുമ്പോൾ നമ്മൾ ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കും. അപ്പൊ അതൊക്കെ ഒരു കൊച്ചു കൊച്ചു പരീക്ഷകളാണ്, നമ്മളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതാണ്. ഈ ശ്ലോകം എന്തായിരുന്നു? ബഹുനാം ജന്മനാമന്തേ. അപ്പൊ ജീവിതത്തിന്റെ പൂർണ്ണത. ഇത് മൂന്നാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? മൃഗങ്ങളുടെയും മനുഷ്യരുടെയും. കൃഷ്ണ, ഹരേ കൃഷ്ണ. മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ഭൗതിക ശീലങ്ങൾ ജീവാത്മാവിന്റെ ബാഹ്യാവരണങ്ങൾ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിനുള്ള വാസനക്കനുസരിച്ച് അവ മാറുന്നു. സംസാര ചക്രത്തിൽ ജീവിയുടെ ശരീരം ഒന്നൊന്നായി മാറിക്കൊണ്ടിരിക്കുന്നു. ലോകം മുഴുവനും ജലമയമായിരുന്നപ്പോൾ ജീവികൾ ജലചരങ്ങളുടെ രൂപം കൈക്കൊണ്ട് പിന്നീട് അത് സസ്യങ്ങളുടെയും അതിനുശേഷം കുമിളകളുടെയും അനന്തരം പക്ഷികളുടെയും അതിനെ തുടർന്ന് മൃഗങ്ങളുടെയും ഒടുവിൽ മനുഷ്യന്റെയും ജീവിതത്തിലേക്ക് കടന്നു വന്നു. ആധ്യാത്മിക ജ്ഞാനം പൂർണ്ണമായി കൈവന്ന മനുഷ്യരൂപമാണ് ഏറ്റവും വികാസം പ്രാപിച്ച രൂപം. ആത്മബോധത്തിന്റെ പരമാവധി വികാസമാണ് ഈ മന്ത്രത്തിലെ പ്രതിപാദ്യം. ഒരു ജീവി അതിന്റെ ഭൗതിക ശരീരം ഇന്നല്ലെങ്കിൽ നാളെ ഉപേക്ഷിക്കുന്നു. അത് ദഹിച്ച് ചാമ്പലായിത്തീരുന്നു. അതിലെ പ്രാണവായു അനശ്വരമായി പ്രപഞ്ചവായുവിൽ ലയിക്കുന്നു. പ്രാണവായു അത് മൊത്തത്തിൽ വ്യവഹരിക്കപ്പെടുന്ന പലതരം വായുക്കളുടെ ചലനം ശരീര അന്തർഭാഗത്ത് നടക്കുന്നത് കൊണ്ടാണ്. ജീവിയുടെ സർവ പ്രവർത്തനങ്ങളും നടക്കുന്നത് യോഗികൾ വായുക്കളുടെ ചലന അന്തർഭാഗത്ത് നടക്കുന്നത് കൊണ്ടാണ്. ജീവിയുടെ സർവ പ്രവർത്തനങ്ങളും നടക്കുന്നത് യോഗികൾ ശരീരത്തിനകത്ത് ചലിക്കുന്ന വായുക്കളെ നിയന്ത്രിക്കുവാൻ സാമാന്യേന പരിശ്രമിക്കുന്നു. ജീവൻ ഒരു ചക്രത്തിൽ നിന്ന് മറ്റൊരു ചക്രത്തിലേക്ക് കയറുന്നതായും ഒടുവിൽ ബ്രഹ്മരന്ധ്രത്തിലെത്തുന്നതായും ഗണിക്കപ്പെട്ടിരിക്കുന്നു. ബ്രഹ്മരന്ധ്രമാണ് ഏറ്റവും ഉയർന്ന ചക്രം. ആ സ്ഥലത്ത് നിന്ന് ഇഷ്ടാനുസരണമുള്ള ലോകത്തിലേക്ക് തന്നെ എത്തിക്കുവാൻ യോഗിക്ക് കഴിയുന്നു. അതിന് ആദ്യം ഈ ഭൗതിക ശരീരം ഉപേക്ഷിക്കണം. അതിനുശേഷം മറ്റൊരു ശരീരത്തെ സ്വീകരിക്കണം. ഈ പ്രക്രിയയിൽ ഏറ്റവും മികച്ച പൂർണ്ണതയിലെത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ മന്ത്രത്തിൽ സൂചിപ്പിച്ച പോലെ ആദ്യമായി ഭൗതിക ശരീരം പൂർണ്ണമായി ഉപേക്ഷിക്കുക തന്നെ വേണം. എന്നാൽ അവൻ പിന്നീട് ആത്മീയ മേഖലയിൽ പ്രവേശിച്ച് തികച്ചും വ്യത്യസ്തമായ ശരീരം, ഒരിക്കലും നാശമോ മാറ്റമോ ആവശ്യമില്ലാത്ത ആത്മശരീരം സ്വീകരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
അപ്പൊ ഈ ഭൗതിക ശരീരം പൂർണ്ണമായി ഉപേക്ഷിക്കണം. പിന്നീട് ആത്മീയ മേഖലയിൽ പ്രവേശിക്കണം. അതാണ് നമുക്ക് വേണ്ടത്. ഇനി ഭൗതിക ലോകത്തിൽ ഭൗതിക പ്രകൃതി ഒരു ജീവനെ അതിന്റെ ഇന്ദ്രിയ സന്ദർഭനാഭിലാഷം അനുസരിച്ച് വ്യത്യസ്ത ശരീരങ്ങൾ സ്വീകരിക്കുന്നതിന് നിർബന്ധിക്കുന്നു. 84 ലക്ഷം ജീവജാലങ്ങളിൽ ഏത് വേണമെങ്കിലും വരാം, അല്ലെ? ദേവന്മാർ, ഏറ്റവും മികച്ച ഭൗതിക ശരീരമുള്ള ദേവന്മാർ, ബ്രഹ്മാവ് എന്നിവർ വരെയുള്ള അനേകം ജീവവർഗങ്ങളിലായി ഈ അഭിലാഷങ്ങൾ വെളിവാക്കപ്പെടുന്നു. ഈ ജീവികൾക്കെല്ലാം വിവിധ രൂപത്തിൽ ആകാരം കൈക്കൊണ്ടിട്ടുള്ള ശരീരമുണ്ട്. ബുദ്ധിമാനായ മനുഷ്യനാകട്ടെ ഈ ശരീര വൈവിധ്യത്തിലല്ല, ആത്മീയ വ്യക്തിത്വത്തിലാണ് ഏകത്വം ദർശിക്കുന്നത്. ഒരു ജീവൻ പന്നിയുടെ രൂപത്തിലായാലും ശരി, ദേവന്റെ രൂപത്തിലായാലും ശരി, അതിന്റെ സ്ഫുരിക്കുന്ന സർവേശ്വരനായ ഭഗവാന്റെ അംശമായ ആത്മീയ സുലിംഗം ഒന്ന് തന്നെയാണ്. ഒരു ജീവൻ വിവിധ ശരീരങ്ങൾ സ്വീകരിക്കുന്നത് അത് ചെയ്യുന്ന ശുഭാശുഭ കർമ്മങ്ങളുടെ ഫലമായിട്ടാണ്. മനുഷ്യന്റെ ശരീരമാണ് ഏറ്റവും വികസിതമായത്. അതിൽ ബോധം പൂർണ്ണാവസ്ഥയിൽ എത്തിയിരിക്കുന്നു. ഒരു മനുഷ്യൻ ഏറ്റവും പൂർണ്ണനായി തീരുന്നത് വളരെ ജന്മങ്ങൾ സമാർജിച്ച സംസ്കാരത്തിന്റെയും വിജ്ഞാനത്തിന്റെയും ഫലമായിട്ടാണ്. അത്തരത്തിൽ ഉയർന്നവൻ മനുഷ്യൻ തന്റെ എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നു. അപ്പൊ ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം, അല്ലെ, ഒരു മനുഷ്യൻ ജീവിതത്തിൽ പൂർണ്ണത എത്തുന്ന എപ്പോഴാണ്? ജീവിതത്തിന്റെ പൂർണ്ണത അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ബഹുനാം ജന്മനാമന്തേ ജ്ഞാനവാമ പ്രപദ്യതേ വാസുദേവം സർവമിതി സ മഹാത്മാ സുദുർലഭ. 7.19 പറയുകയാണ്. ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം നമ്മൾ ഭഗവാനാണ് സർവം എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള മഹാത്മാക്കൾ വളരെ അപൂർവമാണ്, ദുർലഭമാണ്. തന്റെ ആത്മീയമായ വ്യക്തിത്വത്തെ കുറിച്ച് അറിവുണ്ടായിട്ടും ഒരുവൻ എല്ലാ ജീവികളിലും പൂർണ്ണമായതിനെ അനശ്വരാംശങ്ങളാണെന്നും അവയ്ക്ക് ഒരിക്കലും പൂർണ്ണമായതിന്റെ അവസ്ഥ ലഭ്യമല്ലെന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ അവൻ വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് അധപ്പതിക്കുന്നു. അവൻ ബ്രഹ്മജ്യോതിസിൽ ഐക്യം പ്രാപിച്ചവനായാൽ പോലും അധപ്പതിക്കാതെ തരമില്ല. നമ്മളെല്ലാം ഭഗവാന്റെ അംശമാണ്. മമൈ വാംശോ ജീവലോകെ ജീവഭൂത സനാതന. സനാതനമായിട്ടുള്ള നമ്മള് എല്ലാ ഭഗവാന്റെ അംശമാണ്. അപ്പം ഭഗവാന്റെ അംശനായിട്ടുള്ള നമുക്ക് പല പല ആഗ്രഹങ്ങൾ വരും. ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ വീണ്ടും ഭൗതിക ലോകത്ത് തന്നെ ജനിക്കുന്നു. ഇനി മുക്തി ആഗ്രഹിക്കുന്നവർ എവിടെ പോകും? ബ്രഹ്മജ്യോതിയിൽ പോകും. എവിടെ പോയാലും അവൻ വീണ്ടും ഈ ജന്മമരണത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. മുക്തി, അല്ലെ, ബ്രഹ്മജ്യോതിയിൽ പോയാൽ പോലും അവന് വീണ്ടും ജനിക്കേണ്ടി വരും. അതെന്തുകൊണ്ടാണ്? കാരണം ബ്രഹ്മജ്യോതി ആത്മീയ ലോകമാണ്. സാധാരണ പറയുന്നത് ആത്മീയ ലോകത്തില് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തിരിച്ചു വരേണ്ടി വരില്ല. ആത്മീയ ലോകത്തില് ജന്മമരണങ്ങളില്ല. ആ സ്ഥലത്ത് പോയിട്ട് പിന്നെ വീണ്ടും നമ്മൾ ജനിക്കാനുള്ള കാരണം എന്തുകൊണ്ടാണ്? ഭഗവാനെ സേവിക്കാൻ പറ്റുന്നു. അവിടെ സേവനം ഇല്ലാത്തത് കൊണ്ട് അസംതൃപ്തനാണ്. ആത്മാവിന് സംതൃപ്തി കിട്ടില്ല, അല്ലെ? അതുകൊണ്ട് ആ ആത്മാവ് തന്നെ ആഗ്രഹിക്കും, അവിടെ ഇരുന്ന് ആഗ്രഹിക്കും, എനിക്ക് ഭൂമി പോയായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കും. അപ്പൊ ആ ആത്മാവ് വീണ്ടും ഭൂമിയിൽ വന്നായിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. ഇവിടെ ഇരുന്ന് ഒന്നും ചെയ്യണില്ല. കാരണം ഓം ശാന്തി ശാന്തി ഉള്ള ഒരവസ്ഥയിലാണ്, ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള അവസ്ഥയിൽ ഇരിക്കുകയാണ്. പക്ഷെ കുറെ നാൾ കഴിയുമ്പോൾ ബോറടിക്കും. ആത്മാവിന് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കണം. ആനന്ദം, ആ സേവ ചെയ്യണം. അതാണ് ആത്മാവിന്റെ ശാശ്വതമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്. ഭഗവത് സേവകനായിട്ടുള്ളതാണ്. അപ്പൊ അത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ബ്രഹ്മജ്യോതിയിൽ ഇരിക്കുന്ന ഈ ആത്മാവ് വീണ്ടും താഴോട്ട് വരും. അപ്പോ നമ്മള് ഈ സേവനം നമ്മൾ ഭൗതിക ലോകത്ത് ഇരിക്കുമ്പോൾ സേവനത്തിന് ഈ പ്രാധാന്യം കൊടുക്കാനുള്ള കാരണം എന്താണ്? എല്ലാരും പറയും സേവ ചെയ്യണം. എന്തുകൊണ്ടാണ് പറയുന്നത്? പിന്നെ നമ്മൾ എല്ലാരെയും വിളിക്കുന്ന പ്രഭു മാതാജി, അങ്ങനെയാണ്. പ്രഭു എന്ന് പറഞ്ഞാൽ റെസ്പെക്റ്റോടെ പറയുന്നു. പിന്നെ നമ്മള് എല്ലാവരുടെയും ഇനിഷ്യേഷൻ എടുക്കുമ്പോൾ എല്ലാവരുടെയും പേരിന്റെ കൂടെ ദാസ് അല്ലെ ദാസി എന്ന് ചേർക്കുന്നു, അല്ലെ? സേവ ചെയ്യണം. നമ്മൾ ബാക്കിയുള്ളവരെ പ്രഭുവായിട്ട് കാണുക, നമ്മളൊരു ദാസനായിട്ട് കാണുക. കാരണം ഈ ഭൗതിക ലോകത്ത്
വരുമ്പോ നമ്മളുടെ ആഗ്രഹം എന്താണ്? ഭൗതിക ലോകത്ത് ഇരിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് മാസ്റ്റർ ആകണം, അല്ലെ, എനിക്ക് പ്രഭു ആകണം, ഞാനാണ് പ്രഭു. ആ ഒരു മാനസികാവസ്ഥ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങ് വന്നത്. ഇവിടെ വന്നിട്ട് ഈ ഭൗതിക പ്രകൃതിയെ പിടിച്ചടക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ അതല്ല നമ്മളുടെ ശാശ്വത സ്ഥിതി. നമ്മളെല്ലാരും ദാസനാണ്. അപ്പൊ അതും ഓർമ്മപ്പെടുത്താൻ, ആത്മീയ ലോകത്ത് പോകണമെങ്കിൽ ഇവിടുന്ന് പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ നമ്മുടെ അവബോധം ശുദ്ധീകരിച്ച് ഞാൻ ദാസനാണ്, ഞാൻ ഭഗവത് ദാസനാണ്, എനിക്ക് ഒരു മാസ്റ്റർഷിപ്പും ഇല്ല. കാരണം ആത്മീയ ലോകത്ത് ഒരു കോമ്പറ്റീഷൻ ഇല്ല. അവിടെ ആത്മീയമായിട്ടുള്ള കോമ്പറ്റീഷൻ ഉണ്ടായിരിക്കും, പക്ഷെ ഈ ഭൗതിക ലോകത്ത് നടക്കുന്ന പോലെ എനിക്ക് എന്നുള്ള ഇതില്ല. എല്ലാവരും എങ്ങനെ ദാസനാകും എന്നുള്ള കോമ്പറ്റീഷനാണ്. ഏറ്റവും താഴെ ദാസൻ ഞാനാണെന്നുള്ള കോമ്പറ്റീഷൻ. അല്ലാതെ ഞാൻ ഫസ്റ്റ്, എനിക്ക് ആദ്യം, അങ്ങനെയുള്ള സ്ഥിതി അല്ല ആത്മീയ ലോകത്ത്. അവിടെ ഒരേ ഒരു മാസ്റ്ററേ ഉള്ളൂ, കൃഷ്ണനാണ്. ബാക്കി എല്ലാവരും സേവകരാണ്. എല്ലാവരും കൃഷ്ണപ്രേമത്തിലാണ്. എല്ലാവരും അവിടെ കൃഷ്ണപ്രേമത്തില് സേവ ചെയ്യാണ് ഭഗവാനെ. അതല്ലേ മാതാജി ശരിയായ അതിന്റെ ഉത്തരം? നമ്മൾ സേവ ചെയ്യുന്നത് കൃഷ്ണപ്രേമം ഉണ്ടാവാൻ വേണ്ടിയല്ലേ? അല്ലേ? അതെ, കൃഷ്ണപ്രേമം വളർത്താൻ എന്തുകൊണ്ട് സേവ തന്നെ ചെയ്യണം എന്ന് പറയുന്നു. അതാണ് ആ സേവയുടെ പ്രാധാന്യം, അതാണ് പറയുന്നത്. അത് സേവയം ചെയ്തെങ്കിൽ മാത്രമല്ലേ നമുക്ക് പ്രേമം ഉണ്ടാവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. അതെ, സേവ ചെയ്യണം. അത് എന്തുകൊണ്ട് ഭഗവാൻ അങ്ങനെ ഒരു രീതി ആക്കി, സേവ ചെയ്താലേ പ്രേമം കിട്ടൂ എന്നുള്ളത്. കാരണം നമ്മൾ അവിടുത്തെ സേവകരാണ്. അതുകൊണ്ടാണ് സേവ ചെയ്യണം, സേവ ചെയ്താലേ പ്രേമം കിട്ടുകയുള്ളൂ. അവിടെ നമ്മളുടെ ശാശ്വത സ്ഥിതി അങ്ങനെയാണ്. ശാശ്വതമായിട്ട് നമ്മൾ സേവകരാണ്. അപ്പൊ നമ്മൾ ഇവിടെ സേവ ചെയ്യണം, അപ്പോഴേ നമ്മൾ ആ പ്രേമത്തിലെത്തും. ഓക്കെ, അത് ഓർമ്മപ്പെടുത്താണ് നമ്മളെ, അല്ലേ? നമ്മളെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണത്, അല്ലേ? ഓർമ്മപ്പെടുത്താണ് നമ്മളെ ഇവിടെ. അത് ചെയ്ത് നമ്മളിപ്പം മറന്നിരിക്കല്ലേ, അതിനെ ഓർമ്മപ്പെടുത്താണ്. അങ്ങനെ ശുദ്ധീകരിച്ച് നമ്മളവിടെ ഭഗവാന്റെ അടുത്ത് പോകും. ആ പ്രേമത്തിലെത്തിയിട്ട് അവിടെ പോയി എന്താ ചെയ്യുന്നത്? സെയിം സേവനം. അവിടെ വെറുതെ ഇരിക്കണില്ലല്ലോ, നമ്മൾ അവിടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുക. അപ്പൊ അവിടെ നമ്മൾ ഇവിടുന്ന് പോകുമ്പോ തന്നെ നമുക്ക് അറിയാൻ പറ്റും നമ്മൾ ഏത് രസത്തിലാണ് ഭഗവാനെ സേവ ചെയ്യുന്നത്. നമ്മളെ ശാശ്വത ബന്ധം നമുക്ക് നമ്മൾ അറിയും. ഞാൻ അവിടുത്തെ ഇപ്പം രൂപഗോസ്വാമി എന്ന് പറഞ്ഞാൽ അവിടുത്തെ രൂപമഞ്ജരിയാണ്. അപ്പൊ മഞ്ജരിയുടെ സേവയാണ് അവിടെ ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ഗോസ്വാമിമാർ ഓരോരുത്തർക്കും അവരുടെ ശാശ്വത ബന്ധം അറിയാം. അപ്പൊ അവര് പുറമേ ഇത്രയും സാധന ചെയ്യുമെങ്കിലും ഉള്ളിൽ അവര് അവിടുത്തെ സേവ ചെയ്യാൻ. അതേപോലെ നമ്മൾ ആ പ്രേമത്തിലെത്തുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നമ്മളുടെ ശാശ്വത ബന്ധം എന്താണെന്നും നമുക്ക് ഭഗവാന്റെ ദർശനം എപ്പോഴും കാണാൻ സാധിക്കും. അപ്പൊ അതിലെത്തണമെങ്കിൽ നമ്മൾ അത്രയും ഭക്തിയുത സേവനം ചെയ്യണം. അപ്പൊ ഇവിടെ അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാം. ഞാൻ വായിക്കട്ടെ മാതാജി? ഹരേ കൃഷ്ണ. എവിടെയായിരുന്നു മാതാജി? ഒരുപാട് നാളായല്ലോ, ഇടയ്ക്കിടയ്ക്ക് വരും. ഞാൻ ട്യൂസ്ഡേ മാത്രമേ കേറാതിരുന്നുള്ളൂ. പിന്നെ ഇടയ്ക്ക് ഞാൻ വീഡിയോ ഓഫ് ചെയ്യും മാതാജി, എനിക്ക് വർക്ക് ഉള്ളതുകൊണ്ട്. ആൻഡ് എന്റെ പ്രസൻസ് ഞാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് വായിക്കാന്ന് പറഞ്ഞത്. മനസ്സിലായി, കുഴപ്പമില്ല, വായിച്ചു. അറ്റൻഡൻസ് ഇടുന്നുണ്ട്, അത് സബ്മിറ്റ് ആണോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ അങ്ങനെ തെറ്റ് പറ്റുന്നുണ്ടോ എന്നുള്ളതും അറിഞ്ഞൂടാ. നോക്കും. നാളെ നമ്മുടെ ക്ലാസ് തീരുവാണേ മാതാജി. എനിക്കറിയാം, എക്സാമിന്റെ ഡേറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് എല്ലാരോടും. പെൻഡിങ് ആയിട്ടുള്ളതുണ്ടല്ലോ, ചില എക്സാം എഴുതിയിട്ടില്ല, ചിലർ ശ്ലോക ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളവരുടേതും ഈ മാർച്ച് തീരുന്നതിന് മുമ്പ് എപ്പോഴേലും കാണും കേട്ടോ. അപ്പൊ അതും കൂടെ പ്രിപ്പയർ ചെയ്തോളും. നമ്മളുടെ മെയിൻ പരീക്ഷയ്ക്ക് ശേഷം ബാക്കിയുള്ള മാർച്ചിലുള്ള ദിവസങ്ങളിൽ പെൻഡിങ് ക്ലോസ്ഡ് ബുക്ക്, ശ്ലോക, പിന്നെ എസ്എ സബ്മിഷൻ എല്ലാത്തിന്റെ ഒരു ഡേറ്റ് പറയും. ഓക്കെ, അപ്പൊ അത് ക്ലാസ്സിലുള്ള എല്ലാവർക്കും കൂടെ ഒന്ന് ശ്രദ്ധിച്ചു വേണേ. ഓക്കെ മാതാജി, വായിച്ചോളൂ. ദിവ്യ ശരീരത്തിൽ ഭഗവാന്റെ ദിവ്യ ശരീരത്തിൽ നിന്നും പുറപ്പെടുന്നു. കേൾക്കാമോ മാതാജി? ഹരേ കൃഷ്ണ, കേൾക്കാം.
ഭഗവാന്റെ ദിവ്യ ശരീരത്തിൽ നിന്നും പുറപ്പെടുന്ന ബ്രഹ്മജ്യോതിസ് ആത്മീയ സ്ഫുലിംഗങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഈ സ്ഫുലിംഗങ്ങൾ പ്രത്യേകം അസ്തിത്വമുള്ള ജീവസത്തകളാണ്. ചിലപ്പോൾ ഈ ജീവന്മാർ ഇന്ദ്രിയ സുഖങ്ങളിൽ തൽപരരായിരിക്കും. അപ്പോൾ ഇവർ ഭൗതിക ലോകത്തിൽ ജനിക്കുകയും ഇന്ദ്രിയങ്ങളുടെ കൽപ്പനകൾ അനുസരിക്കുന്ന വ്യാജ പ്രഭുക്കളുമായി തീരുകയും ചെയ്യും. പ്രഭുത്വത്തിലുള്ള അഭിലാഷം ഒരു ജീവിയുടെ ഭൗതികമായ രോഗമാണ്. ഇന്ദ്രിയ സുഖാനുഭൂതിയുടെ അടിമയായി തീർന്ന അവൻ ഭൗതിക ലോകത്തിൽ വിവിധ ദേഹങ്ങൾ മാറി മാറി സ്വീകരിക്കുന്നു. ബ്രഹ്മജ്യോതിസുമായി ഒന്നിച്ചു എന്നതുകൊണ്ട് മാത്രം സമ്പൂർണ്ണ ജ്ഞാനിയായി എന്ന് വരുന്നതല്ല. ഭഗവാനിൽ പൂർണ്ണമായി ആത്മാർപ്പണം ചെയ്യുന്നത് കൊണ്ടും ആത്മീയോപാസനയെ വികസിപ്പിക്കുന്നത് കൊണ്ടും മാത്രമേ ഒരാൾക്ക് ഏറ്റവും ഉയർന്ന പൂർണ്ണതയുടെ ഘട്ടത്തിൽ എത്തിച്ചേരാൻ സാധിക്കൂ. വായിക്കണോ തുടർന്ന്? ഓക്കെ, വേറെ ആരെങ്കിലും വായിക്കാം കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വേറെ ആരെങ്കിലും അടുത്ത പാരഗ്രാഫ് വായിക്കാമോ? കൃഷ്ണമാതാജി. ഈ മന്ത്രത്തിൽ ഒരു ജീവൻ തന്റെ ഭൗതിക ശരീരവും ഭൗതിക പ്രാണനും ഉപേക്ഷിച്ച് ഭഗവാന്റെ ആത്മീയ സാമ്രാജ്യത്തിലേക്കുള്ള പ്രവേശനം പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഭക്തനായ അയാൾ തന്റെ ശരീരം ചുട്ടുചാമ്പലാക്കുന്നതിന് മുമ്പ് താൻ എന്തെല്ലാം കർമ്മങ്ങളും ത്യാഗങ്ങളും ചെയ്തിട്ടുണ്ടോ അവയെല്ലാം ഭഗവാൻ സ്മരിക്കണമേ എന്നു പ്രാർത്ഥിക്കുന്നു. തന്റെ പൂർവകർമ്മങ്ങളെയും ഭാവി ലക്ഷ്യത്തെയും മുഴുവൻ അറിഞ്ഞുകൊണ്ട് മരണസമയത്ത് അയാൾ നടത്തുന്ന പ്രാർത്ഥനയാണ് ഇത്. ഭൗതിക പ്രകൃതിക്ക് പൂർണ്ണമായും അടിമപ്പെട്ടവൻ ഭൗതിക ശരീരത്തോടു കൂടി ഇരുന്ന കാലത്ത് താൻ എന്തെല്ലാം ഹീനകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ അവയെ സ്മരിക്കും. അപ്പോൾ മരണശേഷം അവന് മറ്റൊരു ഭൗതിക ശരീരം ലഭിക്കുന്നു. ഈ വസ്തുത ഭഗവത്ഗീതയിലും 8:6 വ്യക്തമാക്കിയിട്ടുണ്ട്. യം യം വാഭിസ്മരൻ ഭാവം ത്യജന്ത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ സതദ്ഭാവഭാവിതാ. ശരീരം ത്യജിക്കുമ്പോൾ ഏതൊരവസ്ഥയെക്കുറിച്ചാണോ ഒരാൾ വിചാരിക്കുന്നത് മരണശേഷം അവന് നിശ്ചയമായും അത് തന്നെ ലഭിക്കുന്നു. ഭഗവത്ഗീത 8:6. അതായത് മരിക്കുന്ന ജീവിയുടെ വാസനകളെ മനസ്സ് അടുത്ത ജന്മത്തിലേക്ക് എടുത്തുകൊണ്ടു പോകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ അടുത്ത ശരീരം എന്ന് പറയുന്നത് മരണസമയത്ത് നമ്മളുടെ ആഗ്രഹം പിന്നെ നമ്മൾ ചെയ്ത കർമ്മം അനുസരിച്ചാണ് ലഭിക്കുക. അപ്പോ ഒരു മൃഗം മരിച്ചു കഴിഞ്ഞാലോ? മനുഷ്യർക്കാണ് അങ്ങനെ, മൃഗങ്ങൾക്കാണെങ്കിൽ ഒരു മൃഗം മരിക്കുമ്പോൾ എന്തായിരിക്കും? സാധാരണ കർമ്മഫലം ഉണ്ടാവില്ല. ഇല്ല. കർമ്മം എന്ന് പറയുന്ന ഫലം എന്ന് പറയുന്നത് മനുഷ്യന് മാത്രമേ ഉള്ളൂ. കാരണം മനുഷ്യനെ അത്രയും ഉള്ള ബുദ്ധി ഭഗവാൻ കൊടുത്തിട്ടുള്ളൂ. ബാക്കി മൃഗങ്ങളുടെ മനസ്സൊന്നും വളർന്നിട്ടില്ലാത്തതായതുകൊണ്ട് അവരാ പരിണാമം അനുസരിച്ച് അങ്ങ് പോവുകയാണ്. അടുത്ത ശരീരം പോവുകയാണ്. ഈ 84 ലക്ഷം ജീവജാലങ്ങളിൽ ജലത്തിലുള്ളത്, പിന്നെ കുറച്ച് നാള് കരയില് മരങ്ങളായിട്ട്, പിന്നെ പുഴുക്കളായിട്ട്, പക്ഷികളായിട്ട്, നാൽക്കാലികളായിട്ട്, അങ്ങനെ വന്നിട്ടാണ് പിന്നെ മനുഷ്യജന്മം കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് കർമ്മഫലമില്ല. അപ്പൊ നമ്മളുടെ അവബോധം അനുസരിച്ച് നമുക്ക് അടുത്ത ജന്മത്തെ തീരുമാനിക്കുന്നത്. അത് മനുഷ്യന് മാത്രമേ അത് വരുന്നുള്ളൂ. അപ്പോ ഇനിയിപ്പോ ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു വ്യക്തി ഒരു ഭക്തൻ കോമാ സ്റ്റേജിലോ അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു ആക്സിഡന്റിലോ ആ ഒരു സമയത്ത് മരണപ്പെട്ടാൽ എന്തായിരിക്കും സംഭവിക്കുക? നമുക്ക് ആ ഭഗവാനെ ഓർക്കാം. യത്പദാദി ദോഷേന മദ്ഭക്താമാൻ സ്മരേ അഹം സ്മരാമി മദ്ഭക്ത തദോ യാന്തി പരമം. അഹം സ്മരാമി മദ്ഭക്ത, അതാണ് ഞാൻ എൻ്റെ ഭക്തനെ ഓർക്കും അല്ലേ. അവൻ എന്നെ ഓർക്കാൻ പറ്റിയില്ല, കാരണം അവൻ ചെയ്ത എല്ലാ കാര്യങ്ങളും ഭഗവാൻ അറിയാം. നമ്മൾ ചെയ്യുന്ന ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും ഭഗവാന്റെ പുസ്തകത്തിലുണ്ട്. എല്ലാ ജീവാത്മാക്കളുടെ അവർ ചെയ്യുന്ന ഓരോ ചെറിയ ഭക്തി ആ സുകൃതിയും ഭഗവാൻ അറിയാം. അപ്പൊ എൻ്റെ ഭക്തനെ എന്നെ സ്മരിക്കാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ ഭക്തനെ ഞാൻ സ്മരിക്കും അല്ലെ. ഭഗവാൻ അതാണ്. ഇനി ഈ ഭക്തി എന്ന് പറഞ്ഞാല് നഷ്ടമില്ല. ഈ ഒരു ജന്മം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അടുത്ത ജന്മം അതിന് അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിൽ ജന്മമെടുക്കാനായിട്ട് കൊടുക്കും.
ഹരേ കൃഷ്ണ മതിജി. മതിജി, വീട്ടിലെ മൃഗങ്ങൾക്ക് ഭഗവാന്റെ പ്രസാദം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മനുഷ്യജന്മം കിട്ടും, അങ്ങനെ എവിടെയോ വായിച്ചൊരു ക്ലാസ്സിൽ കേട്ട ഒരു ഓർമ്മ. അങ്ങനെ കേട്ടിട്ടുണ്ട് മാതാജി. അങ്ങനെ എനിക്ക് അത് സുകൃതിയാണ്. ആ ഒരു മനുഷ്യജന്മം ഉടനെ കിട്ടുമെന്ന് അറിയില്ല, പക്ഷെ ഒരുപാട് ജന്മങ്ങൾ എടുത്ത് മനുഷ്യജന്മം കിട്ടുന്നതിന്റെ അത് തോത് കുറഞ്ഞു വരും. ഓക്കെ, അങ്ങനെ താങ്ക് യു പറയാം. മതിജി. പിന്നെ ശുദ്ധ ഭക്തരുമായിട്ടുള്ള സംഘം കിട്ടിയാല് പെട്ടെന്ന് പോവാല്ലേ. നമ്മള് ചൈതന്യ ചരിതാമൃതത്തില് ഒരു നായയ്ക്ക് മോക്ഷം കിട്ടിയത് പറയുന്നുണ്ടല്ലോ. അപ്പൊ അതുപോലെ നമ്മള് കൊടുക്കുന്ന പ്രസാദവും ഒരു ശുദ്ധഭക്തൻ കൊടുക്കുന്ന പ്രസാദം ആ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, അതനുസരിച്ച്. പക്ഷെ ഒന്നും നഷ്ടമാവില്ല. ആ ഒരു മൃഗത്തിന് കിട്ടുന്ന ഓരോ കാര്യം നമ്മൾ നാമം ജപിക്കുമ്പോഴും ആ മൃഗങ്ങൾക്ക് അല്ലേ, നമ്മുടെ നാമജപം ഓരോ ചെറിയ ചെറിയ പ്രാണികൾക്ക് പോലും പ്രയോജനപ്പെടുമെന്ന് പറയുന്നു. അപ്പൊ അതുപോലെ പക്ഷെ ഉടനെ മനുഷ്യജന്മം കിട്ടുമെന്ന് ഉറപ്പില്ല. അത് ഡിപ്പെൻസ്. അങ്ങനെയാണ് ഒരു ക്ലാസ്സിൽ ഞാൻ കേട്ടത്. താങ്ക് യു മതിജി. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത പാരഗ്രാഫ് വായിക്കാം. മനുഷ്യൻ അല്ല, ആ പാരഗ്രാഫ് വായിക്കണ്ട, അത് നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങളാണ്. അടുത്തത് ഭക്തന്മാരോട് തനിക്കുള്ള നിഗൂഢ ബന്ധത്തെക്കുറിച്ച് ഭഗവാൻ ഭഗവത്ഗീതയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വായിച്ചിട്ട് മതിജി. ഹരേ കൃഷ്ണ. ഹരേ ഭക്തന്മാരോട് തനിക്കുള്ള നിഗൂഢ ബന്ധത്തെക്കുറിച്ച് ഭഗവാൻ ഭഗവത്ഗീതയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഒരുവൻ എത്ര വലിയ ഹീനകൃത്യങ്ങൾ ചെയ്തവനായാലും അവൻ എന്നെ സേവിക്കുന്നതിൽ തൽപരനായാൽ സജ്ജനമായി ഗണിക്കപ്പെടേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ അയാളുടെ സ്വാഭാവിക ധർമ്മനിർവഹണത്തിൽ തന്നെ ഏർപ്പെട്ടിരിക്കുന്നു. അയാൾ അതിവേഗം ധർമാത്മാവായി തീർന്ന് ശാന്തിയെ നേടുന്നു. അല്ലയോ അർജുന, എന്റെ ഭക്തൻ ഒരിക്കലും നശിക്കുകയില്ല എന്ന് ധീരമായി പ്രഖ്യാപിക്കൂ. അല്ലയോ പാർത്ഥ, എന്നിൽ ആശ്രയം നേടിയ ആൾ സ്ത്രീയായാലും വൈശ്യനായാലും ശുദ്രനായാലും ഏത് എളിയ കുലത്തിൽ പിറന്നവനായാലും അയാൾക്ക് പരമലക്ഷ്യത്തിലെത്തുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെയിരിക്കെ ദുഃഖമയമായ ഈ ക്ഷണിക ലോകത്തിൽ പിറന്ന് എന്നെ തന്നെ സേവിക്കുന്നവരായ ധർമ്മിഷ്ഠരായ ബ്രാഹ്മണരുടെയും ശുദ്ധഭക്തരുടെയും രാജർഷികളുടെയും കാര്യം പിന്നെ എത്ര മികച്ചതാണ്. എന്നെ എപ്പോഴും മനസ്സിൽ വിചാരിക്കുക, എന്നെ വണങ്ങുക, എന്നെ പൂജിക്കുക. എന്നിൽ തന്നെ മുഴുകിയിരിക്കുന്നതിനാൽ നീ എന്നെ പ്രാപിക്കും. ഭഗവത്ഗീത 9:30-34. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാനും ഭക്തനും തമ്മിലുള്ള ആ കോൺഫിഡൻഷ്യൽ റിലേഷൻ ഇവിടെ പറയുന്നുണ്ട് അല്ലെ. അപ്പോ നമ്മൾ അത്രയും ഭക്തി ചെയ്യുമ്പോൾ എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ അഭിചേത് ദുരാചാരോ അല്ലെ, അപ്പൊ എന്താണ്, ആ വ്യക്തിയെ സാധുവായിട്ട് തന്നെ കാണണമെന്ന് പറയുന്നു. നമുക്ക് അറിയാതെ ഒരു ആക്സിഡന്റൽ ഭക്തിയിൽ വീഴ്ച പറ്റിയാലും ഭഗവാൻ നമ്മളെ സംരക്ഷിക്കും. പക്ഷേ ആക്സിഡൻഷ്യൽ വീഴ്ച എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലേ സംഭവിക്കൂ. എല്ലാ വട്ടവും വീണ് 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 ആക്സിഡന്റ് ആന്ന് പറഞ്ഞാൽ അത് സമ്മതിക്കില്ലല്ലേ. ചില ആൾക്കാർ വലിയ ഭക്തനാണ്, പക്ഷേ വീഴ്ച ഒരിക്കൽ പറ്റിയാൽ ഓക്കെ, സോറി എനിക്ക് പറ്റിപ്പോയി, അടുത്ത ദിവസം വീണ്ടും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് സാധുവായിട്ട് കാണാൻ സാധിക്കില്ല. അത് പ്രഭുപാദയുടെ പർപ്പോട്ടിൽ അത് പ്രത്യേകം പറയുന്നുണ്ട്. ആക്സിഡന്റൽ ആയിട്ട് സംഭവിച്ചാൽ ഓക്കെ, പക്ഷെ ഈ ആക്സിഡന്റൽ എന്ന് പറഞ്ഞുള്ള പേരിൽ വീണ്ടും വീണ്ടും ഇത് ചെയ്തുകൊണ്ടിരുന്നാൽ അത് ഭഗവാൻ അംഗീകരിക്കില്ല. അത് തെറ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എളിമ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും? ഹ്യൂമിലിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. നമ്മൾ ഒരുപാട് ഹമ്പിൾ ആയിരിക്കണം, ഹ്യൂമിലിറ്റി വേണം. ഇപ്പൊ ഹ്യൂമിലിറ്റി വേണമെന്ന് പറഞ്ഞാല് നമ്മൾ അത്രയും ഒരു കുട്ടി എങ്ങനെയാണോ മാതാപിതാക്കളെ ശരണം പ്രാപിക്കുന്നത് അത്രയും നിസ്സഹായ അവസ്ഥയിൽ നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കണം. അങ്ങനെ നമുക്ക് ആ എളിമ വളരുകയുള്ളൂ. വേറെ ആരും, ദ്രൗപദിയുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല സഹായിക്കാൻ. ആദ്യം ദ്രോണർ, ഭീഷ്മർ, ധൃതരാഷ്ട്രർ എല്ലാവരോടും അപേക്ഷിച്ചു. പിന്നെ തൻ്റെ പഞ്ചപാണ്ഡവന്മാരോട് ആ സഭയിലുള്ള ഒരാളും സഹായിക്കാൻ വരുന്നില്ല.
അപ്പോൾ ഒരു കൈ കൊണ്ട് ഭഗവാനെ വിളിച്ചു, രണ്ട് കൈയും കൊണ്ട് വിളിച്ചു. രണ്ട് കൈയും കൊണ്ട് വിളിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അത്രയും നിസ്സഹായ അവസ്ഥ. ആ ഒരു അവസ്ഥയിലാണ് നമുക്ക് ആ എളിമ നമ്മളിൽ വളരുക. അപ്പോൾ ഈ ചില ഭക്തന്മാർക്ക് പറ്റുന്ന ഭൗതികമായിട്ട് നോക്കുമ്പോൾ അവർക്ക് ഒരു ഫെയിലിയർ ആയിട്ട് തോന്നും. പക്ഷേ അവര് അതില് മനസ്സുരുക്കി ഭഗവാനോട് പ്രാർത്ഥിക്കുകയും എനിക്ക് വേറെ ആരും ശരണമില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നീ മാത്രമേ ഉള്ളൂ ശരണം എന്ന് പറഞ്ഞ് അത്രയും കരഞ്ഞ് ആത്മാർത്ഥമായിട്ട് നമ്മൾ ഭഗവാനെ വിളിച്ചാൽ അത് ശരിക്കും അവന്റെ നമ്മൾ കാണുന്ന ഫെയിലുവർ അല്ല, അവനെ ഭഗവാൻ കൈപിടിച്ച് ഉയർത്തും. അതൊരു സ്റ്റെപ്പാണ്, മുകളിലോട്ട് കയറാനുള്ള സ്റ്റെപ്പാണ്. അപ്പൊ ഒരിക്കലും ഒരു ഭക്തനെ നമ്മള് ജഡ്ജ്മെന്റൽ ആവാൻ പാടില്ല. നമ്മളങ്ങ് കാര്യങ്ങൾ കണ്ടിട്ട് ഇത് വീണുപോയി, കാര്യമില്ല, അങ്ങനെ നമ്മൾ ഒരിക്കലും ഒരു ഭക്തനെയും നമ്മൾ ജഡ്ജ് ചെയ്യാൻ പാടില്ല. എല്ലാവരിലും ഭഗവാൻ അറിയാം ആരൊക്കെ എന്താന്ന്. നമ്മളൊക്കെ അത്രയും അധപ്പതിച്ച ജീവാത്മാക്കൾ ആയതുകൊണ്ട് നമുക്കിതൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ അവരുടെ ഉള്ളിലുള്ള ആ ഭക്തി എത്രയാണെന്ന് നമുക്ക് അളക്കാൻ സാധിക്കില്ല അല്ലെ. ഭക്തന്മാരെന്ന് പറഞ്ഞാൽ അത്രയും കോംപ്ലക്സ് ആണ്, ഹൈലി എന്താണ് ഉയർന്ന ഭക്തരെന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണോട് നോക്കുമ്പോൾ പല കുറ്റങ്ങൾ കാണും. പക്ഷെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തീ പോലെയാണ്. നമ്മളും തീ ആയാലേ അവരുമായിട്ട് അടുക്കാൻ പറ്റൂ. അതുകൊണ്ട് അങ്ങനെയുള്ള ഭക്തരുമായിട്ട് നമ്മൾ അകന്ന് നിന്ന് ദൂരെ നിന്ന് നോക്കി റെസ്പെക്ട് ചെയ്യുക. അവരുമായിട്ട് അടുക്കുമ്പോൾ നമുക്ക് പല കുറ്റങ്ങൾ കാണാനും നമ്മൾ പല കുറ്റം പറയാനും ചെയ്യും. അപ്പൊ അവർക്കായിരിക്കില്ല, കുറ്റം പറയുന്ന ആ ഭക്തനായിരിക്കും അത് പ്രശ്നം വരിക. അപ്പൊ അതുകൊണ്ട് നമ്മള് വീഴ്ച പറ്റും പോകുന്ന എന്ന് ചിന്തിക്കുന്ന പല ഭക്തന്മാരും ഉയർന്നുയർന്നു വരുന്നുണ്ട്. ചില സമയത്ത് അവർക്ക് ആക്സിഡന്റലി വീഴ്ച പറ്റുന്നതായിരിക്കും, പക്ഷെ അവർക്ക് ഉയരാൻ സാധിക്കും. അതാണ് ഭക്തൻ ഭഗവാനും തമ്മിലുള്ള ബന്ധം അത്രയും ദൃഢമാണ്. ശ്രീല വിനോദ് താക്കൂർ ഈ പദ്യങ്ങളെ ഇപ്രകാരം വിശദീകരിക്കുന്നു: ഒരുവൻ സ്വഭാവ ദൂഷ്യമുള്ളവനാണെന്ന് എന്നിരിക്കലും ഋഷികളുടെ മാർഗത്തിലേക്ക് കടന്നു വന്നുവെങ്കിൽ ആ ഭക്തനെ നാം അംഗീകരിക്കണം. സ്വഭാവ ദൂഷ്യമുള്ളവൻ എന്ന വാക്കിന്റെ ശരിയായ താല്പര്യം മനസ്സിലാക്കിയിരിക്കണം. ഉപാധിബദ്ധനായ ജീവാത്മാവിന് 2 തരം പ്രവർത്തനങ്ങൾ ആവശ്യമാണ്, അവന്റെ ആത്മജ്ഞാനത്തിന് വേണ്ടിയും ശരീര പരിപാലനത്തിന് വേണ്ടിയും. അതാണ് നമ്മൾ പറയുന്നത് 2 ധർമ്മം ഇല്ലേ, സ്വധർമ്മം സ്വധർമ്മവും പരധർമ്മം. അതാണ്, ഒന്ന് ശരീരപാലനം സ്വധർമ്മം, പരമമായ ധർമ്മം ആത്മജ്ഞാനത്തിലെത്തുക. സാമൂഹ്യ നില, മാനസികോന്നതി, ശുചിത്വം, വ്രതങ്ങൾ, പോഷണം, ജീവിതത്തിന് വേണ്ടിയുള്ള സമരം ഇവയെല്ലാം ശരീര പരിരക്ഷണത്തിന് വേണ്ടിയുള്ളവയാണ്. എന്നാൽ ആത്മജ്ഞാന പ്രവർത്തനങ്ങളാകട്ടെ ഭഗവത് ഭക്തൻ എന്ന നിലയിൽ അവൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ 2 തരം പ്രവർത്തനങ്ങളും സമാന്തരങ്ങളായി നടന്നുകൊണ്ടിരിക്കും. എന്തുകൊണ്ടെന്നാൽ ഉപാധിബദ്ധനായ ജീവാത്മാവിന് ശരീര പരിരക്ഷണം അനുപേക്ഷണീയമാണല്ലോ. ഭഗവത് ഭജനപരമായ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂടുന്തോറും ശരീര പരിരക്ഷണപരങ്ങളായ പ്രവർത്തനങ്ങളുടെ അനുപാതം ചുരുങ്ങി വരും. ഭക്തി പ്രവർത്തനങ്ങളുടെ അനുപാതം ശരിയായ ഒരു നിലയിൽ എത്തുന്നതുവരെ ഇടയ്ക്കിടയ്ക്ക് അയാളിൽ ലൗകികത പ്രത്യക്ഷപ്പെടുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഈ ലൗകികത അങ്ങനെ അനന്തമായി തുടർന്നു കൊണ്ടുപോകുവാൻ സാധ്യതയില്ല. എന്തുകൊണ്ടെന്നാൽ ഭഗവാന്റെ കാരുണ്യം നിമിത്തം അത്തരം അപൂർണതകൾ താമസിയാതെ ഇല്ലാതാകും. തന്മൂലം ഭക്തിമാർഗമാണ് ശരിയായ മാർഗം. വല്ലപ്പോഴും ലൗകികത തലപൊക്കി വന്നാലും ആത്മസാക്ഷാത്കാരത്തിന് അത് പ്രതിബന്ധമായി തീരുകയില്ല. അടുത്ത പാരഗ്രാഫ് വായിക്കാമോ? അവ്യക്തിഗതവാദികൾ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അവ്യക്തിഗതവാദികളുടെ കാര്യത്തിൽ ഭഗവത് ഭക്തിക്ക് വേണ്ട സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ അവർ ഭഗവാന്റെ ബ്രഹ്മജ്യോതിസിൽ ആകൃഷ്ടരായി കഴിയുന്നു. മുൻ മന്ത്രത്തിൽ സൂചിപ്പിച്ചതുപോലെ ഭഗവാന്റെ സഗുണഭാവത്തിൽ അവർക്ക് വിശ്വാസമില്ലായകയാൽ ബ്രഹ്മജ്യോതിസിനെ അതിക്രമിച്ചു കടക്കുവാൻ അവർ ശക്തിയുള്ളവരല്ല. പദങ്ങളുടെ അർത്ഥവിചാരം, വാക്കുകൾ കൊണ്ടുള്ള സങ്കല്പ വികല്പങ്ങൾ എന്നിവയിലാണ് അവരുടെ ശ്രദ്ധ. തൽഫലമായി നിർഗുണോപാസകന്മാർ വിഫലമായ പ്രയത്നങ്ങളിൽ വ്യാപൃതരാകുന്നു. ഭഗവത്ഗീതയിൽ 12-ാം അധ്യായത്തിൽ 12:5 ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട് താനും. ഹരേ കൃഷ്ണ മാതാജി. അപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞത് വെച്ചിട്ട് നമുക്ക് 2 ധർമ്മങ്ങൾ, സ്വധർമ്മവും പിന്നെ നമ്മളുടെ നിത്യധർമ്മവും, ഇത് 2 ബാലൻസ് ചെയ്ത് തന്നെ നമ്മൾ കൊണ്ടുപോകണം.
നാരദ മഹർഷി പറയുന്നുണ്ട് വ്യാസദേവനോട്, തെക്താ സ്വധർമാം ഭജതാം തെക്താ സ്വധർമാം ഭജതാം. എന്തായിരുന്നു ആ ശ്ലോകം? സ്വധർമ്മം ചരണാംബുജം ഹരേ. ചരണാംബുജം ഹരേ. അതെ, തെക്താം സ്വധർമാം ചരണാംബുജം ഹരേ ഭജന്നപക്വോ വാ തതോ യതി സാമാന്യനന്ദശ്ച. പെട്ടെന്ന് കിട്ടുന്നില്ല. അപ്പൊ ആ ശ്ലോകത്തിൽ പറയുന്നത്, നാരദ മഹർഷി വ്യാസദേവനോട് പറയുന്നത് എന്താണ്? നമ്മളുടെ സ്വധർമ്മം ഉപേക്ഷിച്ചിട്ട് ഭഗവാനെ ചരണം പ്രാപിച്ച് വീഴ്ച പറ്റിയാലും അവനൊന്നും നഷ്ടമാകുന്നില്ല. പക്ഷെ എത്ര നന്നായിട്ട് നമ്മൾ ധർമ്മം ചെയ്ത് ഭഗവാനെ ശരണം പ്രാപിക്കാതെ നന്നായിട്ട് നമ്മൾ ധർമ്മം ചെയ്താൽ അവൻ എന്ത് പ്രയോജനമാണുള്ളത്? അവൻ ആ ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രയോജനമില്ല. അതാണ് നമ്മൾ ആ നിത്യധർമ്മം നമ്മൾ ഒരിക്കലും മറക്കില്ല. സ്വധർമ്മം എത്ര പെർഫെക്റ്റ് ആണെങ്കിലും നിത്യധർമ്മം നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് വേസ്റ്റ് ആണ്. പിന്നീട് ഇവിടെ പറയുന്നുണ്ട് അവ്യക്തിഗതവാദികളുടെ കാര്യമാണ് പറയുന്നത്. അവര് ഭഗവാൻ ഭക്തിക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ നിഷേധിക്കുകയാണ്. ശരിക്കും ഈ അവ്യക്തിഗതവാദികളെ മായയുടെ അവസാനത്തെ പിടിയിലിരിക്കുന്നത്, ലാസ്റ്റ് സ്നെയർ ഓഫ് മായ എന്നാണ് അവര് പറയുന്നത്. അവരെ ആ മായ മൂടിയിരിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ സ്ഥാനം, ഭഗവാന്റെ ആ ദിവ്യത്വത്തെ മനസ്സിലാക്കുന്നില്ല. അവർ ഭഗവാന്റെ ബ്രഹ്മജ്യോതിസിൽ ആകൃഷ്ടരായി കഴിയുന്നു. മുൻ മന്ത്രത്തിൽ സൂചിപ്പിച്ച പോലെ ഭഗവാന്റെ സദ്ഗുണഭാവത്തിൽ അവർക്ക് വിശ്വാസം ഉണ്ടാകുന്നില്ല. ഇനി അടുത്ത പാരഗ്രാഫിൽ നമ്മൾ കാണുന്നത് 9 വിധത്തിലുള്ള ഭക്തിയുത സേവനവും അതിൽ ഓരോ ഭക്തന്മാരെ കുറിച്ചുമാണ് പറയുന്നത്. അത് ഏതൊക്കെയാണ് 9 വിധത്തിലുള്ള ഭക്തിയുത സേവനം? സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇനി അതിൽ ഓരോ ഭക്തരാരൊക്കെയാണ്? ശ്രവണം, കീർത്തനം, ശുകദേവ ഗോസ്വാമി, സ്മരണം, പ്രഹ്ലാദ്. സ്മരണത്തിന് ഉദാഹരണം പ്രഹ്ലാദ്. ഈ പടം നോക്കല്ലേ ഇതിനകത്ത്? ഇതും കറക്റ്റ് ആണ്. നമ്മൾ ഉത്തമ ഉദാഹരണമായിട്ട് പറയുന്നതാണ് പ്രഹ്ലാദ്. ഇവിടെ നമുക്ക് ഹരിദാസ് താക്കൂറിനെ കാണിച്ചിരിക്കുന്നു. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതില് നമ്മൾ മെയിൻ ആയിട്ട് പറയുന്ന പ്രഹ്ലാദാണ്. ഹരിദാസ് താക്കൂറും കറക്റ്റ് ആണ്. പിന്നെ പാദസേവനം, ലക്ഷ്മി ദേവി, അർച്ചനം, വന്ദനം, ദാസ്യം, ഹനുമാൻ, ആത്മനിവേദനം, ബലിമഹാരാജ്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ മന്ത്രത്തിന്റെയും വേദങ്ങളിലെ മന്ത്രങ്ങളുടെയും വ്യാഖ്യാനങ്ങളെ വേദാന്ത സൂത്രങ്ങളിൽ സംഗ്രഹിക്കുകയും ശ്രീമദ് ഭാഗവതത്തിൽ വിസ്തരിക്കുകയും ചെയ്തിട്ടുണ്ട്. വേദമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പരിപക്വ ഫലമാണ് ഭാഗവതം. പരിഷിത്ത് മഹാരാജാവും ശ്രീ ശുകദേവനും ആദ്യം കണ്ടുമുട്ടിയ സന്ദർഭത്തിൽ അവർ തമ്മിലുണ്ടായ ചോദ്യോത്തരങ്ങളിൽ ഈശോപനിഷത്തിലെ ഈ മന്ത്രം വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. ഭഗവത് പദാനങ്ങളുടെ ശ്രവണവും കീർത്തനവുമാണ് ഭക്തി ജീവിതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ. പരിഷിത്ത് സമ്പൂർണമായ ഭാഗവതത്തെ ശ്രവിച്ചു. ശുകദേവൻ സമ്പൂർണമായും അതിനെ കീർത്തനം ചെയ്തു. പരിഷിത്ത് മഹാരാജാവ് ശുകദേവനോട് ഉപദേശത്തിനായി സമീപിക്കുന്നതിന് കാരണമുണ്ട്. അദ്ദേഹത്തിന്റെ കാലത്ത് ശ്രീ ശുകദേവനെ അതിശയിക്കുന്നതിന് ഒരു യോഗിയും ഉണ്ടായിരുന്നില്ല. പരിഷിത്ത് മഹാരാജാവിന്റെ മുഖ്യമായ ചോദ്യം ഇതായിരുന്നു: തസ്മാത് ഭാരത സർവാത്മാ ഭഗവാനീശ്വരോ ഹരി ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യശ്ചേച്ഛദായ ഭയം. എന്താണ് ചോദ്യം? എന്തായിരുന്നു? മരണസമയത്ത് എന്താണ് അനുഷ്ഠിക്കേണ്ടത്? അതിന്റെ ഉത്തരവാണ് ശുകദേവൻ പറഞ്ഞത്. തസ്മാത് ഭാരത സർവാത്മാ ഭഗവാൻ ഈശ്വരോ ഹരി ശ്രോതവ്യ കീർത്തിതവ്യശ്ച.
ഇതാണ് ശ്രവണം, കീർത്തനം. ഇതാണ് മരണസമയത്ത് ഒരുവൻ അനുഷ്ഠിക്കേണ്ട കൃത്യങ്ങൾ. എല്ലാ വ്യാകുലതകളിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യനും എപ്പോഴും സർവേശ്വരനും സർവപാപഹരനും സർവജീവികളുടെയും അന്തരാത്മാവുമായ ഭഗവാന്റെ കഥകൾ കേൾക്കണം, കീർത്തനം ചെയ്യണം, സ്മരിക്കണം. അതാണ് ഭഗവാൻ ഇവിടെ ഈ കൃഷ്ണം നമാമി കൃഷ്ണം ഭജാമി മന്മനാ ഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണ. അപ്പൊ ഭഗവാനെ സ്മരിക്കുക, ഭഗവാനെ കീർത്തനം ചെയ്യുക, മന്മന എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, മദ്ഭക്തോ എന്റെ ഭക്തനാകുക, മദ്യാജീമാം നമസ്കുരു ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ നമസ്കരിക്കുക. ഇത് ചെയ്യുന്നവനാണ് ഭഗവാന്റെ ഉത്തമ ഭക്തൻ. അടുത്ത പാരഗ്രാഫ് വായിക്കാമോ? ഇന്നത്തെ മനുഷ്യ സമൂഹം. വായിച്ചോ. കൃഷ്ണ, ഇന്നത്തെ മനുഷ്യ സമൂഹം പൊതുവെ രാത്രികാലങ്ങളിൽ നിദ്രയെയും നാരിയെയും സേവിക്കുന്നതിലും പകൽ സമയങ്ങളിൽ കുടുംബ രക്ഷണത്തിനു വേണ്ടി കഴിയുന്നിടത്തോളം ധനം സമ്പാദിക്കുന്നതിലും വ്യാപൃതരായിരിക്കുന്നു. ഭഗവാനെ കുറിച്ച് അറിയുന്നതിനോ സംസാരിക്കുന്നതിനോ പോലും മനുഷ്യർക്ക് സമയം കിട്ടുന്നില്ല. ഭഗവാൻ അവ്യക്തിഗതനാണെന്നും അതായത് ഇന്ദ്രിയ സംവേദനാ അർഹനല്ല എന്നും കൽപ്പിച്ചും പ്രഖ്യാപിച്ചും മറ്റും അവർ ഭഗവാന്റെ അസ്തിത്വത്തെ തിരസ്കരിച്ചിരിക്കുകയാണ്. എന്നാൽ ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രങ്ങൾ, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എന്നീ വേദഗ്രന്ഥങ്ങളിലെല്ലാം ഭഗവാൻ എല്ലാറ്റിലും വെച്ച് പരമശ്രേഷ്ഠനാണ് എന്നും ബോധേന്ദ്രിയവാനാണ് എന്നും പ്രസ്താവിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പരമോത്കൃഷ്ടങ്ങളായ അവദാനങ്ങൾക്കും അദ്ദേഹത്തിനും തമ്മിൽ യാതൊരു ഭേദവുമില്ല. ആകയാൽ സമൂഹത്തിലെ വലിയവരെന്ന് പറയപ്പെടുന്ന തനി ലൗകികരായ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ചെയ്തികൾ കേട്ടും പ്രശംസിച്ചും ഒരൊറ്റയാളും ഒരു നിമിഷം പോലും വ്യക്തമാക്കി കളയരുത്. അവരുടെ പ്രവർത്തനങ്ങളെല്ലാം അത്രമാത്രം ചവറുകളാണ്. തന്റെ ജീവിതത്തെ ഓരോരുത്തരും ഒരു നിമിഷം പോലും പാഴാക്കാതെ ഭഗവാന് പ്രീതികരങ്ങളായ പ്രവർത്തികളിൽ ഏർപ്പെടുത്തക്ക വിധം തന്റെ ജീവിതത്തെ രൂപപ്പെടുത്തണം. അത്തരം ഭഗവത് പ്രീതികരങ്ങളായ പ്രവർത്തനങ്ങളിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുകയാണ് ഈശോപനിഷത്ത് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഒരു നിമിഷം പോലും നമ്മൾ പാഴാക്കരുത്. ഭഗവാന് പ്രവർത്തനത്തിൽ എപ്പോഴും ഏർപ്പെട്ടിരിക്കുക. അങ്ങനെ ഭഗവത് പ്രീതികരങ്ങളായ പ്രവർത്തനങ്ങളിലേക്ക് നമ്മളെ പ്രേരിപ്പിക്കുകയാണ് ഈ ഒരു മന്ത്രവും. മറ്റെല്ലാ മന്ത്രങ്ങളിലും ഭഗവാന്റെ പരമോന്നതം തന്നെ പറഞ്ഞാണ് ഈശോപനിഷത്ത് തുടങ്ങുന്നത്. അപ്പൊ അവസാനത്തെ മന്ത്രങ്ങളിലേക്ക് വരുമ്പോഴും എന്താണ്? സദാസമയം നമ്മൾ ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ചെയ്യുക, ഭഗവാനെ ഭജിക്കുക. സ്മർത്തവ്യ കീർത്തിതവ്യശ്ച. അപ്പൊ ഭഗവാനെ കീർത്തനം ചെയ്യുക, ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക, നമ്മൾ ഭഗവാനെ സ്മരിക്കുക, ഭഗവാനെ ആരാധിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ മരണം അടുത്ത് കിടക്കുന്ന ജീവാത്മാക്കൾക്ക് നമ്മൾ ചെയ്യാവുന്ന ഏറ്റവും വലിയ അതാണ് കീർത്തനം ചെയ്യും, അല്ലെ? മരിക്കാറായി കിടക്കുന്നവർക്ക് കീർത്തനം ചെയ്യുന്നത്. അതാണ് ശാസ്ത്രത്തിൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. പരീക്ഷിത് മഹാരാജാവ് ചോദിച്ച ആ ചോദ്യത്തിന് ശുകദേവ ഗോസ്വാമി കൊടുത്ത ഉത്തരം ഇതാണ്: മരണം കാത്തിരിക്കുന്നവൻ ശ്രവണം, കീർത്തനം, സ്മരണം ഇവ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഭഗവാന്റെ അവർക്ക് ആ ബോധം ഇല്ലാതെ കിടക്കുകയാണെങ്കിലും ആത്മാവ് അത് കേൾക്കുന്നുണ്ട്. അങ്ങനെ ആത്മാവിനെ ഈ ശരീരം വിട്ട് ഭഗവാനിലേക്ക് അടുപ്പിക്കാനായിട്ട് ശ്രമിക്കാൻ നമുക്ക് സാധിക്കും. ഇനി ലാസ്റ്റ് പാരഗ്രാഫ്. ഭഗവത് സേവനം പരിശീലിക്കാത്ത ഒരുവന് പ്രയാണകാലത്ത് ശരീരം അസ്വസ്ഥമായിരിക്കെ ഭഗവാനോട് തന്റെ ത്യാഗമയ സേവനങ്ങളെ സ്മരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ എങ്ങനെ കഴിയും? അവന്റെ സ്മരണയിൽ അപ്പോൾ എന്താണ് പൊന്തിവരിക? ത്യാഗം എന്നത് ഇന്ദ്രിയങ്ങളുടെ താല്പര്യം നിഷേധിക്കലാണ്. ഈ വിദ്യ അവൻ പഠിക്കുന്നത് ജീവിച്ചിരിക്കുമ്പോൾ തന്റെ ഇന്ദ്രിയങ്ങളെ ഭഗവത് ഉപാസനയ്ക്കായി വിനിയോഗിച്ചുകൊണ്ടാണ്. ജീവിതത്തിൽ അനുഷ്ഠിക്കപ്പെടുന്ന പരിശീലനത്തിന്റെ ഫലങ്ങൾ മൃത്യു മുഹൂർത്തത്തിൽ അവന് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഹരി ബോൾ. ഹരേ കൃഷ്ണ.
ഈ സ്ലൈഡിലുള്ളതെന്ന് വായിക്കാമോ? ഇതുവരെ വായിക്കാത്തവര് വായിക്കും. ഒന്നുമില്ല, നമ്മുടെ ആ ഭക്തിയുത സേവനമാണ് പറയുന്നത്. ഈ ഈ 9 ഭക്തി സേവന അത് അവിടെ അല്ലേ മാതാജി? അതെ അതെ. ഈ 9 ഭക്തി സേവന പ്രക്രിയകൾ ദൈവവുമായി നിരന്തരം സമ്പർക്കം പുലർത്താൻ സഹായിക്കും. ഈ വിധത്തിൽ തന്റെ ജീവിതാവസാനം അയാൾക്ക് ഭഗവാനെ ഓർക്കാൻ എളുപ്പമായിരിക്കും. അവയിലൊന്നു മാത്രം സ്വീകരിക്കുന്നതിലൂടെ ഒരാൾക്ക് ഏറ്റവും മികച്ച പൂർണ്ണത കൈവരിക്കാൻ കഴിയും. കേൾവിയിൽ മഹാരാജാവ് പരീക്ഷിത്ത് ഭഗവാനെ ജപിക്കുകയോ മഹത്വപ്പെടുത്തുകയോ ചെയ്യുക. ശുകദേവ ഗോസ്വാമി. ഭഗവാനെ ഓർക്കുന്നത് പ്രഹ്ലാദ് മഹാരാജ്. ഭഗവാന്റെ താമര പാദങ്ങൾ സംരക്ഷിക്കുന്നത് ദേവി ലക്ഷ്മി. ഭഗവാനെ ആരാധിക്കുക പൃഥു മഹാരാജ്. പ്രാർത്ഥനകൾ നടത്തുന്നത് അക്രൂരൻ. ഭഗവാനെ സേവിക്കുന്നത് ഹനുമാൻ. ഭഗവാനുമായി ചങ്ങാത്തം കൂടുക അർജുനൻ. എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നത് ബലി മഹാരാജ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. അപ്പൊ നമ്മുടെ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചന, മന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഹരേ കൃഷ്ണ. ഈ ചാപ്റ്ററിൽ ഈ മന്ത്രത്തിൽ ചോദ്യം ഉണ്ടായിരുന്നോ? ചോദ്യമില്ല. ഇല്ല. ഹരേ കൃഷ്ണ. 15 കഴിഞ്ഞാൽ പിന്നെ ചോദ്യമില്ല മാതാജി. ഇനി ക്വസ്റ്റ്യൻ ഇല്ല, ഇനിയുള്ള ചാപ്റ്ററിൽ ക്വസ്റ്റ്യൻ ഇല്ല മാതാജി. ഇല്ല അല്ലേ? ഓക്കെ 15 ലാസ്റ്റ്. ഓക്കെ. ഹരേ കൃഷ്ണ. 15 പറഞ്ഞിട്ടില്ല അവര്. 11 മുതൽ 15 വരെ എന്ന് പറഞ്ഞതിൽ 12, 13 ക്വസ്റ്റ്യൻ ഉണ്ട്. ശരിക്കും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതിപ്പോ രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിടുന്നോണ്ട് കുറച്ച് തന്നതാണ് കേട്ടോ. ഇതിലെല്ലാത്തിലും മെയിൻ ഇതെടുത്തതിൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് ഈ ലെവൽ 3-ലെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഇങ്ങനത്തെ ചോദ്യങ്ങളാണ്. ജീവിതത്തിന്റെ പൂർണ്ണത എന്താണ്? പിന്നെ 9 പ്രക്രിയ, അത് നമുക്കറിയാം. ഉദാഹരണം, ജീവിതത്തിന്റെ പൂർണ്ണത എന്ന് പറഞ്ഞാല് ബഹുനാം ജന്മനാം ജ്ഞാനവാനാം വാസുദേവ മഹാത്മാ സുദുർലഭ. അതാണ് ജീവിതത്തിന്റെ പൂർണ്ണത. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി, ഈ ജന്മത്തിൽ നമ്മൾ കുറച്ച് സേവനം ചെയ്ത് ബാക്കി അടുത്ത ജന്മത്തിൽ മനുഷ്യനായി തന്നെ ജനിക്കോ അതോ വേറെ ഏതെങ്കിലും ജന്മമാണോ കിട്ടുക ഇതിന്റെ ബാക്കി ചെയ്യാൻ, ഭഗവത് സേവനം ചെയ്യാനായിട്ട്? മനുഷ്യനായിട്ട് ജനിക്കുന്നു തന്നെയാണ് പറയുന്നത്. 100% മനുഷ്യജന്മം കിട്ടും എന്ന് പറയുന്നുണ്ട്. എന്നാൽ നമുക്ക് ചില അപൂർവം കേസിൽ ഉദാഹരണങ്ങൾ നമുക്ക് ഭാഗവതത്തിലൂടെ കാണാല്ലേ. ആരൊക്കെയാണ് മനുഷ്യനിൽ നിന്ന് താഴെ മൃഗമായിട്ട് വന്നത്? ഭരത മഹാരാജ്, മഹാരാജ് ഗജേന്ദ്രനായിട്ട് വന്നു, ഭരത് മഹാരാജ്. പക്ഷെ അതൊക്കെ ഉയർന്ന ഭക്തരാണ്. അവരിലൂടെ നമുക്ക് ഭഗവാൻ ഒരു മെസ്സേജ് തരുന്നതാണ്. അങ്ങനെയും സംഭവിക്കാം. ഭാവഭക്തിയിൽ ഉണ്ടായിരുന്നവർ വീഴ്ച സംഭവിക്കും. ഒരു ലെസൺ തരാൻ വേണ്ടി ഭഗവാന്റെ ഭക്തരിലൂടെ കാണിച്ചു തരുന്നതാണ്. പക്ഷെ നമ്മളെപ്പോലുള്ള സാധാരണ ഭക്തർക്ക് ഭഗവാൻ മനുഷ്യജന്മം തരും. കാരണം നമുക്ക് അങ്ങനെ അവരെ ലെവലിലല്ലാത്തത് കൊണ്ട് മനുഷ്യജന്മത്തിലേ നമുക്ക് ബാക്കി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. 100% മനുഷ്യജന്മം കിട്ടും എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ കുറച്ച് ഭക്തി ചെയ്ത് കഴിഞ്ഞാൽ, കുറച്ച് ഭക്തി ചെയ്യുക, കൂടുതൽ ചെയ്യുക, പൂർണ്ണമായിട്ട് ചെയ്യുക. കുറച്ച് ഭക്തി ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ഒരുപാട് പുണ്യം ആർജിക്കുകയാണ്. അപ്പൊ ഭക്തി ചെയ്യുമ്പോൾ ആ പുണ്യം ആർജിച്ച് നമ്മൾ കംപ്ലീറ്റ് ചെയ്യില്ല. നമ്മൾ കുറച്ച് നാൾ ചെയ്ത് പിന്നെ ഭക്തിയിൽ നിന്ന് വീണ് പോയി കഴിഞ്ഞാലും അവന് നഷ്ടമില്ല. അവന് അടുത്ത ജന്മം ഒന്നെങ്കിൽ ഭയങ്കര റിച്ച് ഫാമിലിയിലായിരിക്കും ജനിക്കുക, അല്ലെങ്കിൽ അവൻ സ്വർഗലോകത്ത് വരെ പോകാൻ സാധിക്കും. സ്വർഗലോകത്ത് പോയി ആ പുണ്യമൊക്കെ ചെയ്യിച്ചിട്ട് വീണ്ടും വരേണ്ടി വരും. നമ്മൾ
കൂടുതൽ ഭക്തി ചെയ്യുക, ഒരുപാട് നാൾ ഭക്തി ചെയ്യുമ്പോഴാണ് ഒരു വൈഷ്ണവനായിട്ട് നമുക്ക് ജനിക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ ഒരിക്കലും നഷ്ടമല്ല. ഹരേ കൃഷ്ണ. ജയകൃഷ്ണൻ, ഞാൻ ഇന്ന് സമയം കഴിഞ്ഞുകൊണ്ടാണ് നാളെ ചെറിയ ശ്ലോകയില്ല, ഒരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. അത് നാളെ ചോദിച്ചാൽ മതിയോ? ഇപ്പം അല്ല, പറയണം. പറഞ്ഞോ പ്രഭു. അത് 8ാമത്തെ ഉപദേശാമൃതത്തിലാണ് 8ാമത്തെ ക്വസ്റ്റ്യൻ. ഇസ്കോൺ രൂപീകരിക്കപ്പെട്ടതിന്റെ 2 കാരണങ്ങൾ നൽകുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് 6 കാരണങ്ങളിൽ 2 എഴുതാനാണോ അല്ല എങ്ങനെയാണോ അത് മനസ്സിലാക്കിയത്? എനിക്ക് ക്ലിയർ ആയില്ല കേട്ടോ. 8ാമത്തെ ക്വസ്റ്റ്യൻ ഉപദേശാമൃതത്തിലാണ് മാതാജി, പോസ്റ്റ് ബുക്ക്. ആ ഇസ്കോൺ രൂപീകരിക്കപ്പെട്ടതിന്റെ 2 കാരണങ്ങൾ നൽകുക എന്നാണ് ശ്ലോകം 4. ശ്ലോകം 4 അതെ. ഓക്കെ, അത് നോക്കിയിട്ട് കിട്ടിയില്ല ആർക്കും. അല്ല, അത് കിട്ടാതെ കൊണ്ടല്ല, അത് 6 കാരണങ്ങൾ പറയുന്നില്ലേ മാതാജി? ഓ, അത് 5 മാർക്കിനല്ലേ? കുറെ കാരണങ്ങൾ കാണും, അതിലേതെങ്കിലും 5 എഴുതിയാൽ മതി. 2 പറയുന്നു, ഇതിന് 2 ചോദിച്ചുള്ളൂ. അല്ല, അത് 2 മാർക്സ്, നമുക്ക് 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണല്ലോ. പണ്ടത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എല്ലാ ക്വസ്റ്റ്യനും 5 മാർക്കിന് അല്ലായിരുന്നു. ചിലത് 2, ചിലത് 3, അങ്ങനെ സ്പ്ലിറ്റ് ചെയ്തായിരുന്നു. അപ്പൊ നമ്മളുടെ ഇതിനു മുമ്പുള്ള ബാച്ച് തൊട്ട് ഈ മാർക്കിന്റെ സിസ്റ്റം ഒക്കെ മാറി. ഒരെണ്ണത്തിന് 5 മാർക്ക് എന്നുള്ള ഇതായതുകൊണ്ട് മാത്സ് എത്ര കൂടുതൽ എഴുതുന്നോ അത്രയും നമുക്ക് നല്ലതാണ്. കുറച്ച് എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ 5 മാർക്ക് നമുക്ക് 1-2 മാർക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് 5 പോയിന്റ്സ്, നമുക്ക് ഏതെങ്കിലും 5 പോയിന്റ്സ് പഠിക്കാം. അപ്പൊ 2 എന്നുള്ളത് നോക്കണ്ട, 5 എല്ലാം എഴുതാന്നുള്ളതാണ്. ഇവിടെ 2 കാരണങ്ങളെ ചോദിച്ചിട്ടുണ്ട്. അതാണ്. 2 കാരണങ്ങള് എഴുതാനെന്ന് പറഞ്ഞ് ചോദിക്കും. ചിലപ്പോ അത് 5 ആക്കും. അത് 5 ആക്കാറുണ്ട്. അപ്പൊ 5 പഠിച്ചു വെക്കുന്നതാണ് നല്ലത്. അത് മാത്രം ചോദിക്കുന്നു. ചിലർക്ക് സംശയം ഉണ്ടായിരുന്നു, ഈ 5-ല് 6-ല് ഏതെങ്കിലും 2 എഴുതിയാൽ മതിയെന്നോ അങ്ങനെ ഉള്ളതുകൊണ്ടാണ് ചോദിച്ചത്. എന്റെ മാത്രം സംശയമല്ല, ഞാൻ അന്ന് പറഞ്ഞത് നോട്ട് ചെയ്ത് വെച്ചാണ്. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. കൃഷ്ണ പ്രണാം മാതാജി. മാതാജി പ്രാർത്ഥനയുണ്ട് മാതാജി. കൃഷ്ണ പറഞ്ഞോ മാതാജി. ജന്മദിനാണെന്ന് പ്രാർത്ഥിക്കണം മാതാജി. കൃഷ്ണ. ഓ, ഹരി ബോൾ. അപ്പൊ എല്ലാവർക്കും അറിയായിരിക്കല്ലേ, അവിടെ കണ്ണൂർ ഡിവോട്ടീസിന് എല്ലാവർക്കും അറിയായിരിക്കല്ലോ. എല്ലാരും രാവിലെ ആഘോഷിച്ച് കാണുമല്ലേ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് എല്ലാവർക്കും മാതാജിക്ക് വേണ്ടി ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 കൃഷ്ണ. താങ്ക് യു മാതാജി. കൃഷ്ണ. ഹാപ്പി കൃഷ്ണ കോൺഷ്യസ് ബർത്ത്ഡേ. താങ്ക് യു മാതാജി. അപ്പൊ നമുക്കിന്ന് ക്ലാസ് ചുരുക്കാം അല്ലേ. നമ്മളുടെ ഈ കോഴ്സിന്റെ